ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഹരേ കൃഷ്ണ ഒന്നാമത്തെ ഉപദേശമാണ് നമ്മൾ എടുക്കുന്നത്. രണ്ട് നിങ്ങൾക്ക് പഠിച്ചു, എന്നിട്ടാണ് നമ്മൾ ഒന്ന് പഠിക്കുന്നത് അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യം തന്നെ ഉപദേശാമൃതം എന്ന് പറഞ്ഞത് ഉപദേശങ്ങളാണ്. ഇത് എന്താണ്? ഉപദേശങ്ങളാണ്. ഉപദേശാമൃതം എന്ന് കേൾക്കുമ്പോ തന്നെ നമുക്കറിയാലോ ഉപദേശമാണ് പറയുന്നത്. ആരാണ് നമുക്ക് ഉപദേശങ്ങൾ തരുന്നത്? രൂപഗോസ്വാമിയാണ് ഉപദേശം തരുന്നത്. രൂപഗോസ്വാമി നമുക്ക് പരിചയമുണ്ട്. രൂപഗോസ്വാമിനെ കേട്ടിട്ടുണ്ടോ? രൂപഗോസ്വാമിയെ കുറിച്ച് ആരാണ് രൂപഗോസ്വാമി? ആരാണ്? ഭഗവാന്റെ അംശം. നമ്മളെല്ലാവരും ഭഗവാന്റെ അംശല്ലേ? ശ്രീലെ പ്രഭുപാദന്റെ ശിഷ്യനാണല്ലേ? അല്ല, രൂപഗോസ്വാമി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രൂപമഞ്ജരി ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു ശിഷ്യനാണ് രൂപഗോസ്വാമി. ഷഡ് ഗോസ്വാമിമാര്, 6 ഗോസ്വാമിമാരുണ്ട്. 6 ഗോസ്വാമിയില് ഒരാള് അല്ലെങ്കിൽ 6 ഗോസ്വാമിയുടെ നേതാവാണ് ആര്? രൂപഗോസ്വാമി എന്ന് പറയുന്നത്. ഷഡ് ഗോസ്വാമിമാർ 6 ഗോസ്വാമിമാരുണ്ട്. 6 ഗോസ്വാമിമാരുടെ പേരുകള് നിങ്ങൾക്ക് അറിയണ്ടാവുമല്ലോ. 6 ഗോസ്വാമിമാർ ആരൊക്കെയാണെന്ന്. ആരൊക്കെയാണത്? നിങ്ങളല്ലോ. ഒരു മിനിറ്റ് മാതാജി, ഇവര് രൂപഗോസ്വാമിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് പറഞ്ഞു ചോദിക്കട്ടെ. ഭക്തിരസാമൃത സിന്ധു പഠിച്ചവരല്ലേ നിങ്ങള്? എന്നിട്ട് രൂപഗോസ്വാമിനെ കുറിച്ചിട്ട് കേട്ടിട്ടില്ലേ? ഞാൻ മറന്നുപോയി അത്. രൂപഗോസ്വാമി ഭക്തിരസാമൃത സിന്ധു, ഉപദേശാമൃതം, ഇതിന്റെ ഒക്കെ രചയിതാവ് ആരാണ്? രൂപഗോസ്വാമിയാണ്. ഷഡ്ഗോസ്വാമിമാരിൽ ഒരാളാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രിയപ്പെട്ട ശിഷ്യനാണ്, പ്രധാനപ്പെട്ട ശിഷ്യനാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സ് അറിയുന്നത് ആർക്കാണ്? രൂപഗോസ്വാമിക്കാണ് അറിയുന്നത്. നിങ്ങൾ ഈ ഭക്തിരസാമൃത സിന്ധു പഠിച്ചു കഴിഞ്ഞവരാണെന്ന് ഞാൻ മറന്നുപോയി. എനിക്ക് അപ്പൊ നമ്മൾ രൂപഗോസ്വാമി ആരാണ്? ഷഡ്ഗോസ്വാമിമാരിൽ ഒരാളാണ് അല്ലെ? ഷഡ്ഗോസ്വാമി അത് രഘുനാഥ ഭട്ട ഗോസ്വാമി രണ്ടാമത്തെ ആള്. പിന്നെ ശ്രീ സനാതന ഗോസ്വാമി ആദ്യത്തെ രൂപഗോസ്വാമി. രൂപഗോസ്വാമി, ജീവഗോസ്വാമി, ഭട്ടഗോസ്വാമി, പിന്നെ ശ്രീ സനാതന ഗോസ്വാമി, ശ്രീ ജീവഗോസ്വാമി, ശ്രീ രഘുനാഥ ഗോസ്വാമി. സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ ഭട്ട, രഘുനാഥ ദാസ, ഗോപാല ഭട്ട ഗോസ്വാമി. 6 പേര് പെട്ടെന്ന് ഓർക്കാൻ വേണ്ടിട്ട് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഈ 6 പേരില് രൂപഗോസ്വാമിയാണ് ഇവരുടെയൊക്കെ ലീഡർ നമുക്ക് പറയാം. ആ രൂപഗോസ്വാമിയാണ് നമുക്ക് ഈ പറഞ്ഞ നമ്മൾ ഈ പാലിക്കുന്ന കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്മൾ ചെയ്തു പോകുന്നുണ്ടല്ലോ വൈഷ്ണവര്. ഇത് മുഴുവൻ നമ്മൾ പാലിക്കുന്നത് രൂപഗോസ്വാമിയുടെ നിർദ്ദേശങ്ങളാണ് നമ്മൾ പാലിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ രൂപാനുകാസ് എന്നാണ് പറയുന്നത്. നമ്മൾ ഫോളോ ചെയ്യുന്നത് രൂപഗോസ്വാമിയുടെ നിർദ്ദേശങ്ങളാണ്. ഭക്തിയിൽ ഉയരാൻ വേണ്ട നിർദ്ദേശങ്ങളാണ് രൂപഗോസ്വാമി തരുന്നിരിക്കുന്നത്. ഒരു ഭക്തിയിൽ നമുക്ക് എങ്ങനെയാണ് ഉയർന്നത്, നമ്മളെല്ലാവരും അത് ആഗ്രഹിച്ച് വന്നിരിക്കുന്നവരല്ല. എല്ലാവരും സീരിയസ് ആയിട്ട് ഇനി ഭക്തിയെ കുറിച്ച് അറിയാൻ വേണ്ടിയിരിക്കുന്നവരല്ല. അല്ലാത്ത ആരെങ്കിലും ഉണ്ടോ നമ്മളെ ക്ലാസ്സിൽ? ഉണ്ടെങ്കിൽ വേഗം പറയാം, നമുക്ക് പുറത്തേക്ക് കേൾക്കാം. ഉണ്ടോ ആരെങ്കിലും? വെറുതെ നമ്മൾ അറിയാൻ വേണ്ടിയിട്ടല്ലാതെ എന്താണ് അങ്ങനത്തെ രീതിയിൽ ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇനി ഭക്തി അറിയണം, നമുക്ക് അതിലേക്ക് പോകണം എന്ന് ചിന്തിച്ചിരിക്കുന്നവരല്ല എല്ലാവരും.
അപ്പൊ അങ്ങനെയാകുമ്പോ നമുക്ക് ആദ്യം നമ്മൾ അറിയേണ്ടത് രൂപഗോസ്വാമി ആരാണ്. രൂപഗോസ്വാമി ആണ് നമുക്ക് ഈ നിർദ്ദേശങ്ങളൊക്കെ തന്നിരിക്കുന്നത്. അപ്പൊ അതാണ് നമ്മൾ പാലിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ രൂപഗോസ്വാമിനെ അനുഗമിക്കുന്നവരാണ് നമ്മൾ. അപ്പൊ നമ്മള് രൂപാനുഗാസ് എന്നാണ് അറിയപ്പെടുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രിയപ്പെട്ട ശിഷ്യനാണ് രൂപഗോസ്വാമി. ഇപ്പൊ രൂപഗോസ്വാമി 11 കത്തുകള് ജീവഗോസ്വാമിക്ക് അയക്കും. ജീവഗോസ്വാമി എന്ന് പറയുന്നത് ഷഡ്ഗോസ്വാമിമാരിൽ ഒരാളാണ്. രൂപഗോസ്വാമിയുടെ ജ്യേഷ്ഠന്റെ മകനാണ് ആര്? ജീവഗോസ്വാമി. രൂപഗോസ്വാമിയുടെ ജ്യേഷ്ഠന്റെ മകനാണ് ജീവഗോസ്വാമി. ആ ജീവഗോസ്വാമിക്ക് അയക്കുന്ന 11 കത്തുകള് ജീവഗോസ്വാമി ക്രോഡീകരിച്ച് സൂക്ഷിച്ചു വെച്ചിട്ട് അതാണ് നമുക്ക് 11 നിർദ്ദേശങ്ങളായിട്ട് കിട്ടിയിരിക്കുന്നത്. അതാണ് ഈ 11 ഉപദേശങ്ങൾ എന്ന് പറയുന്നത്. 11 നിർദ്ദേശങ്ങളായിരുന്നു, കത്തുകളായിരുന്നു. ജീവഗോസ്വാമിക്ക് അയച്ചു കൊടുത്ത 11 കത്തുകളാണ് നമുക്ക് ഈ ഉപദേശങ്ങളായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോ ഈ 11 ഉപദേശങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലായി ഭക്തിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങൾ അത് നമ്മൾ കണ്ടു. അതുപോലെ ഭക്തിയെ നശിപ്പിക്കുന്ന കാര്യങ്ങൾ, പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങൾ, അതായത് ഭക്തി എങ്ങനെയൊക്കെയാണ് നമുക്ക് ഭക്തി ഉയർത്തുക. ഇത്രയും നമ്മൾ പഠിച്ചത് ഭഗവത്ഗീത അല്ലെ, ഭഗവത്ഗീത പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ഈ ഒരു ഇതിലേക്ക് കടക്കാണ്. ഭക്തിയെ കുറിച്ച് നമ്മൾ അറിയാനായിട്ട് കൂടുതൽ അറിയാനായിട്ട് നമ്മൾ പോകാണ്. അപ്പൊ അത് നമുക്ക് രൂപഗോസ്വാമിയെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം ശരിക്കും. അപ്പൊ രൂപഗോസ്വാമി എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ, നമ്മള് പ്രാർത്ഥന ചൊല്ലുമ്പോ ഒരു ശ്ലോകം ശ്രദ്ധിച്ചിട്ടുണ്ടാവും നിങ്ങള്. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാന്തികം. എന്താ പറയണേ? ശ്രീ ചൈതന്യ മനോഭീഷ്ടം, ചൈതന്യ പ്രഭുവിന്റെ മനസ്സിലെ ആഗ്രഹങ്ങള്, മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ, ഈ ഭൂതലത്തിൽ സ്ഥാപിച്ച, ആരാണ് സ്ഥാപിച്ചത്? സ്വയം രൂപ കഥാമഹ്യം ദദാതി സോപദാന്തികം. ആ രൂപഗോസ്വാമി എപ്പോഴാണ് അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ നമുക്ക് അഭയം തരുന്നതെന്നാണ് ചോദിക്കുന്നത്. നമ്മൾ രൂപഗോസ്വാമിനെ പ്രാർത്ഥിക്കുന്നത് അങ്ങനെയാണ്. ആ പ്രയർ നമ്മൾ ചൊല്ലുന്നതിന്റെ മീനിങ് അതാണ്. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാതി സോപദാന്തികം. ആ ചൈതന്യ മഹാപ്രഭു മനോഭീഷ്ടം, മനസ്സിലെ ആഗ്രഹങ്ങൾ, ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സറിയാൻ ആർക്കാ സാധിച്ചിരുന്ന? രൂപഗോസ്വാമിക്ക് സാധിക്കുമായിരുന്നു. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സിലെ ആഗ്രഹങ്ങള് ഈ ഭൂതലത്തിൽ സ്ഥാപിച്ചത് ആരാണ്? രൂപഗോസ്വാമിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ നമുക്ക് എപ്പോഴാണ് അഭയം തരുന്നത് എന്നാണ് നമ്മള് ആ പ്രാർത്ഥനയിൽ ചൊല്ലാം. പ്രാർത്ഥന നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പൊ അതിൽ പറയുന്നത്. അപ്പൊ ഈ രൂപഗോസ്വാമി എന്ന് പറയുന്ന രൂപമഞ്ജരിയാണ്. ഇപ്പൊ നമുക്കറിയാം ഭഗവാൻ അവതരിക്കുമ്പോ എങ്ങനെയാണ്? ഭഗവാന്റെ എല്ലാ പരിവാരങ്ങളും അല്ലെ, ഭഗവാന്റെ കൂടെ എല്ലാവരും വരും. അങ്ങനെയാണ് ഭഗവാൻ കൃഷ്ണനായിട്ട് അവതരിച്ചപ്പോ ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലുള്ള ഭഗവാന്റെ കൂടെയുള്ളവരൊക്കെ പല പല രൂപത്തില് പല പല പേരുകളില് നമ്മളെ വൃന്ദാവനത്തിൽ വന്നിട്ട് അവതരിച്ചു. അതങ്ങനെയാണ്, എല്ലാവരും വരാണ് അല്ലെ. അങ്ങനെ അതേപോലെ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ അവതരിച്ചപ്പോ രൂപഗോസ്വാമി രൂപമഞ്ജരിയാണ്. മഞ്ജരി എന്ന് വെച്ചാല് ഒരു 14 വയസ്സൊക്കെ ഉള്ള കുട്ടികൾ, നമ്മള് അല്ലെങ്കിൽ സഖിമാരെന്ന് പറയും, അഷ്ടസഖികള്. ഭഗവാന്റെ രാധാറാണിയുടെ സഖിമാര്, ലളിത വിശാഖ എന്നൊക്കെ പറഞ്ഞിട്ട് 8 സഖിമാരുണ്ട്, അഷ്ടസഖികള്. അത് ഇത്തിരി കൂടി വലുത്, പക്ഷെ അതിനേക്കാളും പ്രായം കുറഞ്ഞവരെ നമ്മൾ മഞ്ജരികൾ എന്നാ പറയുന്നത്. അപ്പൊ രൂപമഞ്ജരിയാണ്, ഭഗവാന്റെ നിത്യലീലയില് ഉള്ളതാണ് രൂപമഞ്ജരി. അതായത് ഗോലോക വൃന്ദാവനത്തില് ഉള്ളതാണ് ആര്? രൂപമഞ്ജരി. ആ രൂപമഞ്ജരിയാണ് ചൈതന്യ മഹാപ്രഭു അവതരിച്ചപ്പോ രൂപഗോസ്വാമിയായിട്ട് അവതരിക്കുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപമഞ്ജരിയാണ് അപ്പൊ രൂപഗോസ്വാമി അവതരിക്കുന്നത്. നമുക്ക് ഇന്ന് കാണുന്ന വൃന്ദാവനത്തില് രാധാകുണ്ട്, ശ്യാമകുണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലോ, മെയിൻ ആയിട്ടുള്ള വൃന്ദാവനത്തിലെ കാര്യങ്ങൾ. അത് മുഴുവനും നമുക്ക് കണ്ടുപിടിച്ചു തന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം രൂപഗോസ്വാമി, ഷഡ്ഗോസ്വാമിമാരാണ്. രൂപഗോസ്വാമിയുടെ നേതൃത്വത്തില് ഈ ഷഡ്ഗോസ്വാമിമാരാണ് ഇതൊക്കെ നമുക്ക് കണ്ടുപിടിച്ച് തന്നത്. അപ്പൊ ഇതില് നമ്മള് മെയിൻ ആയിട്ട് പറയുന്നില്ല. അപ്പൊ ഭക്തിയിൽ ഉയരാൻ വേണ്ടി തന്നെ നിർദ്ദേശങ്ങളാണ് നമ്മൾ പറഞ്ഞു ഈ ഉപദേശാമൃതം എന്ന് പറയുന്നത്. പിന്നെ രൂപഗോസ്വാമി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ബുദ്ധിമാനാണ്. രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി ഒക്കെ പറഞ്ഞാല് ഭയങ്കര ബുദ്ധിമാന്മാരായിരുന്നു. അപ്പൊ ഇവര് ശരിക്കും ഒരു സരസ്വതി ബ്രാഹ്മിൻ കുടുംബത്തിലാണ് ഇവര് ജനിച്ചത്. അതിനുശേഷം അത് നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടാവും. അതിനുശേഷം എന്താണ്, അന്നത്തെ ഭരണം നടത്തിയിരുന്ന മുസ്ലിം ഭരണമായിരുന്നു അല്ലെ, സക്കീർ ഹുസൈൻ. ആ ഭരണാധികാരി എന്താണ്, ഇവരെ ആ ഭരണത്തിലേക്ക് അവിടെ എന്താണ് അവിടുത്തെ മന്ത്രിസഭയിലേക്ക് വേണ്ടിയിട്ട് ഇവരോട് പറയാണ് വരാനായിട്ട്. പക്ഷെ ഇവർക്ക് പോകാൻ ഇഷ്ടമില്ല, കാരണം ഇവര് ബ്രാഹ്മിൻസ് ആണ്. അപ്പൊ നമുക്കറിയാം മുസ്ലിംസിന്റെ അവിടെ പോയിട്ട്
എന്താ പറയണ്ട, അത് ചെയ്യണമെങ്കിൽ അവിടെ ആ സമയത്ത് മതം മാറണം. പക്ഷെ ഇവരെന്താണ്, ഇവരെ ഭീഷണിപ്പെടുത്തി നിർബന്ധിച്ച് ഇവരെ മതം മാറ്റാണ് ചെയ്യുന്നത്. അങ്ങനെ അതിനുശേഷം ഇവര് കുറെ വർഷങ്ങള് അവിടെ എന്ത് ചെയ്തു, ആ സേവിച്ചു. അവിടുത്തെ മന്ത്രിസഭയില് ഇവരെന്ത് ചെയ്തു, അവിടെ ജോലി ചെയ്തു. അതിനുശേഷം പിന്നെ അവര് ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടി. അപ്പൊ അവിടെ നിന്ന് പിന്നെ അവര് വിട്ടുപോരാണ് ചെയ്യുന്നത്. ആദ്യം രൂപഗോസ്വാമി പോരും, അതിനുശേഷം സനാതന ഗോസ്വാമി അവിടെ നിന്ന് മാറിപ്പോരാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടുന്നതും. പിന്നെ ഭക്തിരസാമൃത സിന്ധു രചിക്കാനായിട്ട് ചൈതന്യ മഹാപ്രഭു പ്രയാഗിൽ വെച്ചിട്ട് ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത് എവിടെ വെച്ചിട്ടായിരുന്നു അറിയാവോ? ആദ്യമായിട്ട് കാണുന്നത് രാമകേളിയിൽ വെച്ചിട്ട്, രാമകേളിയ വെച്ചിട്ടാണ്. രണ്ടാമതാണ് പ്രയാഗിൽ വെച്ചിട്ട് കണ്ടുമുട്ടുന്നത്. ആ പ്രയാഗിൽ വെച്ച് കണ്ടുമുട്ടുമ്പോ 10 ദിവസം കൊണ്ടാണ് എന്താണ് ഈ ഭക്തി തത്വം, കൃഷ്ണ തത്വം അതൊക്കെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് പറഞ്ഞു കൊടുക്കുന്നതും. അത് പിന്നെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുത്തതിന് ശേഷം രൂപഗോസ്വാമി ഭക്തിരസാമൃത സിന്ധു രചിക്കുന്നതും അങ്ങനെയാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയുന്ന ആ കാര്യങ്ങൾ അതേ രീതിയിൽ എങ്ങനെയാണോ ഭഗവാൻ ബ്രഹ്മാവിന് ആ ജ്ഞാനം കൊടുത്തത്, അതേപോലെയാണ് ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് ജ്ഞാനം കൊടുത്തത്. അതാണ് നമുക്കിപ്പോ ഉപദേശാമൃതമായിട്ടും ഭക്തിരസാമൃത സിന്ധു ആയിട്ട്. ഭക്തിരസാമൃത സിന്ധു പറയുന്നത് ഒരു എന്താ പറയാ, ഒരു തുള്ളിയാണ് കൊടുത്തത്. ആ തുള്ളിയാണ് 11 ദിവസം കൊണ്ടാണ്, 11-10 ദിവസം കൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് ഇത് പറഞ്ഞു കൊടുത്തത്. അത് നമുക്കൊരു സാഗരായിട്ടാണ് ആര് തരുന്നത്, രൂപഗോസ്വാമി നമുക്ക് തന്നത്. അപ്പൊ അത്രയും വിശേഷപ്പെട്ട അല്ലെങ്കിൽ പ്രധാനപ്പെട്ട റോൾ ആർക്കുണ്ട്, നമ്മളെ രൂപഗോസ്വാമിക്ക് ഉണ്ട്. അങ്ങനെയാണ് നമ്മള് ഈ ഉപദേശാമൃതത്തില് രൂപഗോസ്വാമിയെ കുറിച്ച് പറയുന്നത്. മനസ്സിലായോ എല്ലാവർക്കും ഇത്രയും പറഞ്ഞത്? ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ഒന്നാമത്തെ ഉപദേശത്തിലേക്ക് കടക്കാം. ഉപദേശാമൃതത്തില് ഒന്നാമത്തെ ഉപദേശം ഇത് തന്നെ നമ്മൾ പറഞ്ഞു. ശ്രീ ചൈതന്യ മനോഭിഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപ കഥാമഹ്യം ദദാതി സോപതാന്തിക. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാനായിട്ടാണ് രൂപഗോസ്വാമി ആ രൂപഗോസ്വാമി നമുക്ക് എപ്പോഴാണോ അഭ്യന്തര ചൈതന്യ മഹാപ്രഭുവിന്റെ ആദ്യത്തെ കൂടിക്കാഴ്ച രാമകേളിയില്, രണ്ടാമത്തതാണ് പ്രയാഗില്. പ്രയാഗിന്റെ സ്ഥലത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഏതാണ് ഇപ്പൊ നമ്മളുടെ പെട്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്? പ്രയാഗിന്റെ പ്രത്യേകത എന്താണ്? കുംഭമേള നടന്ന സ്ഥലം. കുംഭമേള നടന്ന സ്ഥലമാണ് നടന്നത്, അവിടെയാണ്. ഇതില് 1 മുതൽ 7 വരെയുള്ള ഉപദേശങ്ങള് വൈദ്യ സാധനാ ഭക്തിയിലാണ് വരുന്നത്. 1 മുതൽ 7 വരെയുള്ള ഉപദേശങ്ങള് വൈദ്യ സാധനാ ഭക്തിയിലാണ് വരുന്നത്. 8ാമത്തെ ഉപദേശം രാഗാനുഗ ഭക്തി, 9 തൊട്ട് 11 വരെ ഭാവഭക്തി, പ്രേമഭക്തിയിലാണ് വരുന്നത്. അപ്പൊ ഈ ഫസ്റ്റത്തെ വൈദ്യ സാധനാ ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? വൈദ്യ സാധനാ ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? വൈദ്യസാധന ഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളൊക്കെ ചെയ്യുന്നത്, അതായത് നമ്മളിപ്പോ നമുക്കത് ഉള്ളിന്ന് നമുക്കില്ല, നമ്മൾ അല്ലെങ്കിൽ ആ റൂൾസും റെഗുലേഷൻസും ഒക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ അതനുസരിച്ച് നമ്മളിപ്പോ ചെയ്തു വരാണ്. ഇപ്പൊ നമുക്ക് രാവിലെ എഴുന്നേറ്റ് നാമം ജപിക്കണം, അതല്ലെങ്കിൽ നമ്മൾ ഒരു കറക്റ്റ് ടൈമിൽ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾ ആരതി ചെയ്യണം, വൈകുന്നേരം ആരതി ചെയ്യണം, രാവിലെ ആരതി, അത് ഒരാളുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്യാണ്. നമുക്കിപ്പോ 100% മനസ്സിലത് ചെയ്യണമെന്നില്ല, പക്ഷെ മറ്റുള്ളവർ പറയുമ്പോൾ ആ നിർദ്ദേശത്തിനനുസരിച്ച് നമ്മൾ ചെയ്തു പോകുന്നതാണ് എന്ത്? വൈദ്യ സാധന ഭക്തി. അതായത് ഇൻബിൽറ്റ് ആയിട്ട് നമ്മുടെ ഉള്ളിൽ ഇല്ല അത്, പക്ഷെ നമ്മള് ഒരു നിർദ്ദേശപ്രകാരം, ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം, ഒരു വൈഷ്ണവന്റെ, ഒരു ഭക്തന്റെ നിർദ്ദേശപ്രകാരം നമ്മളിപ്പോ അനുസരിച്ച് ചെയ്തു പോകുന്നതാണ് എന്ത്? വൈദ്യ സാധന ഭക്തി. അപ്പൊ നമ്മളിപ്പോ അത് ശീലാക്കി കൊണ്ടുവരാണ്. അങ്ങനെ ചെയ്ത് വരുമ്പോ നമുക്ക് എന്താവും? നമ്മള് ഇപ്പൊ രാവിലെ എഴുന്നേൽക്കുന്നതന്നെ, നമ്മളിപ്പോ 4 മണിക്ക് എഴുന്നേൽക്കാണ്, നമ്മളിപ്പോ ഒരു ഗുരു പറയുന്നത് അനുസരിച്ച് നമ്മൾ രാവിലെ എഴുന്നേറ്റ് പതുക്കെ ശീലിക്കുക. അങ്ങനെ ശീലിച്ച് കുറെ നാൾ കഴിയുമ്പോൾ അത് നമുക്ക് പക്കയാവും. നമ്മളിപ്പോ ആര് പറഞ്ഞില്ലെങ്കിലും നമ്മൾ എഴുന്നേറ്റ് ചെയ്യാവുന്ന ഒരു ലെവലാവും. അപ്പൊ നമ്മൾ എവിടേക്ക് കടന്നു? രാഗാനുഗ ഭക്തിയിലേക്ക് കടന്നു. ആദ്യം നമ്മൾ എന്താണ്, നമ്മളത് ശീലിച്ച് കൊണ്ടുവരാണ്. നമ്മൾ ഒരാളുടെ, ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ഒരു ഭക്തന്റെ നിർദ്ദേശപ്രകാരം നമുക്കത് ചെയ്യാൻ താല്പര്യം ഇല്ലെങ്കിലും നമ്മളത് ചെയ്ത് ഒരു പ്രാക്ടീസ് ആയിട്ട് കൊണ്ടുവരാണത്. അതാണ് വൈദ്യ സാധന ഭക്തി എന്ന് പറയുന്നത്. ഈ വൈദ്യ സാധന ഭക്തി നമ്മൾ ചെയ്ത് വരുമ്പോ എന്ത് വരും? നമുക്ക് അതിനോട് രുചി വന്ന് നമ്മൾ രാഗാനുഗ ഭക്തിയാവും. അത് കഴിഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ എവിടേക്ക് എത്തുന്നത്? ഭാവഭക്തി, പ്രേമഭക്തിയിലേക്ക് കടക്കുന്നത്. പിന്നെ ആരും പറയേണ്ട ആവശ്യമില്ല, നമ്മൾ തന്നെത്താനെ ചെയ്യും. ഇപ്പൊ നമ്മൾ പറഞ്ഞ നമ്മളെ ശുദ്ധ ഭക്തന്മാര് അല്ലെങ്കിൽ ഉത്തമാധികാരികൾ, ഉത്തമ ഭക്തന്മാരൊക്കെ ഏത് ലെവലിലെത്തി?
ആ ലെവലിൽ എത്തില്ല. ഇപ്പൊ നമ്മളൊക്കെ എന്താണ്, നമ്മളിപ്പോ ആദ്യം മറ്റുള്ളവരെ നിർബന്ധ പ്രകാരം നമ്മളിപ്പോ ക്ലാസ്സിൽ കേട്ടിട്ടുണ്ട്, ഫോൺ വിളിച്ച് പറഞ്ഞ് എല്ലാവരോടും ക്ലാസ്സിൽ കയറാൻ പറയും. കാരണം നമുക്ക് 100% അതിലേക്ക് ഇപ്പൊ ആയിട്ടില്ല. പക്ഷെ നമ്മൾ എന്താണ്, ഇപ്പൊ മാതാജി വിളിക്കുമ്പോ എന്നും വിളിക്കണല്ലോ എന്ന് വെച്ചാൽ നമ്മൾ ക്ലാസ്സിൽ കയറും. അങ്ങനെ കുറച്ച് ദിവസം കയറി നമ്മൾ ഇരുന്നിരുന്ന് വരുമ്പോ എന്താണ്, നമ്മളെ പതുക്കെ അതിനോട് ഇഷ്ടം വന്നു തുടങ്ങും. അപ്പൊ നമ്മളെല്ലാം എന്ത് സ്റ്റാർട്ട് ആവണം അവിടെ, രാഗാനുഗ ഭക്തി. പിന്നെ നമ്മളെ വിളിച്ചില്ലെങ്കിലും നമ്മൾ ക്ലാസ്സിൽ കയറുന്നുള്ളൊരു ലെവലെത്തും. പിന്നെ ആ ലെവലിൽ വന്നു കഴിഞ്ഞ് പിന്നെ നമുക്ക് എന്താണ്, നമുക്ക് അതിനോട് രുചി വരും. അപ്പോഴാണ് ഭാവവും പ്രേമഭക്തിയിലേക്ക് വരുന്നത്. ലാസ്റ്റ് ശ്ലോകം ഭാവഭക്തി പ്രേമഭക്തിയാണ്. അങ്ങനെയാണ് പോകുന്നത്. മനസ്സിലായത്? ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും ക്ലാസ്സിൽ കയറുന്നതിന്റെ കാരണം മനസ്സിലല്ലേ, നമ്മള് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് എല്ലാവരും വരുന്നത്. ആദ്യം നമുക്ക് ഇഷ്ടം ഉണ്ടാവില്ല, കുറച്ച് നമ്മൾ മറ്റുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കും. ഇഷ്ടമില്ല എന്ന് പറയുന്നത് അതാണ്. നമ്മൾ ഇതിനെ 101ാമത്തെ പ്രിഫറൻസ് ആയി, നമ്മളെ പ്രിഫറൻസിൽ 101ാമത്തെ ആയിരിക്കും ഇത് വരുന്നത്, 100 കാര്യങ്ങൾ കഴിഞ്ഞിട്ട്. പിന്നെ നമുക്ക് എന്ത് വരും, അപ്പൊ പക്ഷെ എല്ലാവരും പറഞ്ഞു ചെയ്യുമ്പോ നമ്മൾ പതുക്കെ അത് മാറി പിന്നെ നമുക്കത് 1ാമത്തെ ആയിട്ട് മാറും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് 1ാമത്തെ ഉപദേശത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ മാതാജി. രൂപ ഗോസ്വാമി പിന്നെ ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടത് ഒന്ന് ഗയ, ഒന്ന് പ്രയാഗ്രാജ്, പിന്നെ ഒരു സ്ഥലം എവിടെയാ? രാമകേളി കേട്ടോ. രാമകേളി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാചോ വേഗം മനസാ ക്രോധ വേഗം ജിഹ്വാ വേഗമുദര ഉപസ്ഥ വേഗം ഏതാൻ വേഗാൻ യോ വിഷഹേത ധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. വാചോ വേഗം മനസാ ക്രോധ വേഗം ജിഹ്വാ വേഗമുദര ഉപസ്ഥ വേഗം ഏതാൻ വേഗാൻ യോ വിഷഹേത ധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. എന്താ പറയുന്നത്? ഫസ്റ്റ് വാചോ വേഗം. വാചോ വേഗം എന്ന് പറഞ്ഞ എന്താണ്? വേഗം എന്ന് പറഞ്ഞാൽ ത്വര, സംസാരിക്കാനുള്ള എന്ന് പറഞ്ഞാല് സംസാരിക്കാനുള്ള ത്വര, സംസാരിക്കാനുള്ള വാസന. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? വാചോ വേഗം. പിന്നെ മനസ്സാ ക്രോധ വേഗം. അപ്പൊ മനസ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മനസ്സിന്റെ ത്വരകള്. നമ്മളെ ഇന്ദ്രിയങ്ങൾ എന്തെങ്കിലും കണ്ട് അതിന്റെ പിന്നാലെ ആര് പോകും? മനസ്സ് പോകും അല്ലെ. അപ്പൊ മനസ്സിന്റെ ത്വര, വാക്കിന്റെ ത്വര, ക്രോധവേഗം, ക്രോധത്തിന്റെ ത്വര, നമ്മുടെ കോപത്തിന്റെ ത്വര, ജിഹ്വാവേഗം, ജിഹ്വ എന്ന് പറഞ്ഞാല് നമ്മുടെ നാവിന്റെ ത്വര, പിന്നെ ഉദര ഉപസ്ഥ വേഗം. ഉദരം എന്ന് പറഞ്ഞാല്, ഉദരം എന്താണ്? വയറിന്റെ ത്വര. ഉപസ്ഥം എന്ന് പറഞ്ഞാൽ ജനനേന്ദ്രിയത്തിന്റെ ത്വര. ഈ ത്വരകളെല്ലാം നിയന്ത്രിക്കാൻ സാധിക്കുന്നവർ. ഏതാൻ വേഗാൻ യോ വിഷഹേത ധീരഃ. ഏതാൻ വേഗാൻ, ഈ ത്വരകളെയെല്ലാം, ഏതൊരുവനാണോ വിഷഹേത സഹിക്കുന്നത്, അവൻ ആരാണ്? സധീരഃ, അവൻ ധീരനാണ്. അവൻ എന്ത് സാധിക്കും? സർവാമപീമാം പൃഥിവീം സശിഷ്യാത്. അപ്പോ സർവാമപീമാം എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനായിട്ട് അവന് സാധിക്കും. ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനായിട്ട് ആർക്ക് സാധിക്കും? ഇത് സഹിക്കാൻ സാധിക്കുന്നവർക്ക്. അപ്പോ വാചോ വേഗം, മനസ്സാ ക്രോധ വേഗം, ഏതാൻ വേഗാൻ വിഷഹേത ധീരഃ സർവാമപീമാം പൃഥിവീം സശിഷ്യത്. ആർക്കാണോ സാധിക്കുന്നത്? എന്താണ്? വാക്ക്, മനസ്സ്, കോപം, പിന്നെ ഏതാണ്? നാവ്, വയറ്, ജനനേന്ദ്രിയം. ഈ 6 കാര്യങ്ങളുടെ ത്വരയെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത് ആർക്കാണോ അവൻ അങ്ങനെയുള്ളവനാണ്, അവൻ ധീരനാണ്. ആ ധീരനായ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? സർവാമപീമാം പൃഥിവീം സശിഷ്യാത്. ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. അതാണ് പറയുന്നത്. വാചോ വേഗം, മനസ്സാ ക്രോധ വേഗം, ജിഹ്വാ വേഗം, ഉദര ഉപസ്ഥ വേഗം. 6 കാര്യങ്ങളാണ് നമ്മളോട് പറയുന്നത് നിയന്ത്രിക്കാനായിട്ട്. 6 കാര്യങ്ങളുടെ ത്വരകളെ നിയന്ത്രിക്കണം പറയുന്നത്. എന്തിന്റെയൊക്കെയാണ്? വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം. ഈ 6 കാര്യങ്ങളുടെ ത്വരകളെ നിയന്ത്രിക്കുന്നവൻ ധീരനാണ്. അവനെ ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള കഴിവുള്ളവനായി തീരും. മനസ്സിലായോ? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. സംസാരിക്കുന്നതിനുള്ള ത്വരയെയും മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങളെയും കോപത്തിന്റെ പ്രവർത്തനങ്ങളെയും നാവിന്റെ ത്വരകളെയും അനുഭവിക്കുന്നതിനുള്ള ത്വരകൾ, ഉദരത്തിന്റെ ഉൽപാദനത്തിന്റെ ത്വരകളെയും സഹിക്കാൻ കഴിവുള്ളവൻ ധീരനാണ്. അവന് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കുന്നതിനുള്ള അർഹതയുണ്ട് എന്നിപ്പോ നമ്മൾ പറഞ്ഞത്. ഇനി ശ്രീമദ് ഭാഗവതത്തില്
പറയുന്നത് ശ്രീമദ് ഭാഗവതത്തിലെ 6-ാം സ്കന്ധം ഒന്നാമത്തെ അധ്യായത്തിലെ 9 മുതൽ 10 വരെ 9-10 ശ്ലോകങ്ങളില് പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കുന്നുണ്ട്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നാം പ്രായശ്ചിത്തം ചെയ്യുന്നത്? നമ്മൾ എന്തിനാണ് പ്രായശ്ചിത്തം ചെയ്യുന്നത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് പ്രായശ്ചിത്തം ചെയ്യുന്നതാണ് ശ്രീമദ് ഭാഗവതത്തില് പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കാണ്. നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് പ്രായശ്ചിത്തം ചെയ്യുന്നത് എന്ന്. അതിന് പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ എന്താ? അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഒന്നും കൂടി ക്ലിയർ ആവും. പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ നമ്മളൊരു കള്ളൻ എന്താണ് കളവ് നടത്തും അല്ലെ? കളവ് നടത്തിയിട്ട് പിടിച്ചു കഴിഞ്ഞ പോലീസ് എവിടെ കൊണ്ടുവിടും? ജയിലിൽ കൊണ്ടുവിടും. ജയിലിൽ നിന്ന് തിരിച്ച് പുറത്ത് വന്നു കഴിഞ്ഞാൽ അയാൾ വീണ്ടും എന്ത് ചെയ്യും? അയാൾ നല്ല മനുഷ്യനായിട്ട് പിന്നെ ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്നുണ്ടാവോ? ആ കള്ളൻ എന്താ ചെയ്യുക? വീണ്ടും കളവ് നടത്തും അല്ലെ? വീണ്ടും എന്താണ് ജയിൽ ശിക്ഷയൊക്കെ അനുഭവിച്ച് പുറത്ത് വരും. വീണ്ടും സാഹചര്യം വരുമ്പോ അയാൾ എന്ത് ചെയ്യും? കളവ് തന്നെ ചെയ്യും അല്ലെ? അങ്ങനെയല്ല ചെയ്യാം. അപ്പൊ അത് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? കാരണം നമ്മള് ആ ചെയ്ത പ്രവൃത്തിക്ക് നമ്മൾ ശിക്ഷ കൊടുത്തു, പ്രായശ്ചിത്തം അയാൾ അനുഭവിച്ചു ആ ചെയ്തതിന്റെ. പക്ഷെ അതിനുശേഷം വീണ്ടും പുറത്തിറങ്ങിയിട്ട് എന്ത് തന്നെ ചെയ്യുന്നത്? ആ കളവ് തന്നെയാണ് ആ വ്യക്തി ചെയ്യുന്നത്. അപ്പൊ ആ ശിക്ഷ അനുഭവിക്കുന്നത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. പക്ഷെ നമ്മൾ എന്താണ് അപ്പൊ അവിടെ ചെയ്യേണ്ടത്? നമ്മളെ ഇന്ദ്രിയങ്ങളാണ് നിയന്ത്രിക്കേണ്ടത് അവിടെ അല്ലെ? പക്ഷെ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങി വന്നാൽ വീണ്ടും നമ്മൾ അത് തന്നെ ചെയ്യുന്നത്. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നത് അതാണ്. ഇങ്ങനെ മഹാരാജ് ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കുന്നത്, ഇത്തരത്തില് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രായശ്ചിത്തം ചെയ്യുന്നത് കൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ പ്രായശ്ചിത്തം ചെയ്യുന്നത് കൊണ്ട് എന്താ കാര്യം എന്നാണ് ശുകദേവ ഗോസ്വാമിയോട് പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നത്. ക്ലിയർ ആയ ചോദ്യം? അപ്പൊ പരീക്ഷിത് മഹാരാജാവ് ഈ പ്രായശ്ചിത്തത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നതെന്ന് വെച്ചാല് ഗജത്തിന്റെ സ്നാനത്തോടാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു കളവ് ചെയ്ത് വീണ്ടും ജയിൽ ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങി വീണ്ടും കളവ് ചെയ്യാണ്. അപ്പൊ വീണ്ടും പാപം ചെയ്യാണ് നമ്മള്. അപ്പൊ അതിനെ പരീക്ഷിത് മഹാരാജാവ് എന്തിനോടാ ഉപമിച്ചിരിക്കുന്നത്? ഗജത്തിന്റെ സ്നാനത്തോടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. ആന എന്താ ചെയ്യണത്? പുഴയിൽ ഇറങ്ങി നല്ല വെടിപ്പായിട്ട് കുളിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും കരയിൽ കയറിയിട്ട് എന്ത് ചെയ്യും? അത് മണ്ണ് വാരി അതേപോലെയാണ് നമ്മൾ ഈ ചെയ്യുന്ന പ്രായശ്ചിത്തം. നമ്മൾ ചെയ്യുന്ന പ്രായശ്ചിത്തം എന്ന് പറയുന്നത് നമ്മൾ ആ ജയിലിൽ ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങി വീണ്ടും നമ്മൾ ആ ജോലി തന്നെ ചെയ്യാണ് അല്ലെ? നമ്മളെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ അത് വീണ്ടും ചെയ്യും. അപ്പൊ ആ ചെയ്യുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലല്ലോ എന്നാണ് പരീക്ഷിത് മഹാരാജാവ് തന്റെ ഗുരുവിനോട് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ബേസിക്കലി നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ നമ്മൾ ഈ പ്രായശ്ചിത്തം ചെയ്യുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലല്ലോ എന്നാണ് പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? അപ്പോ അതിന് പരീക്ഷിത് മഹാരാജാവിന്റെ ചോദ്യത്തിന് ഗുരുവായിട്ടുള്ള ശുകദേവ ഗോസ്വാമി പറയുന്ന മറുപടി, ഗുരുവിന്റെ വേണ്ട യോഗ്യതകളാണ് തികഞ്ഞ ശുകദേവ ഗോസ്വാമി രാജാവിന് നൽകുന്ന ഉത്തരം എന്താണ്? ഒരു പാപകർമ്മത്തിന് തക്കതായ പരിഹാരം ഒരു ശുഭകർമ്മമല്ല. നിദ്രാണമായ കൃഷ്ണാവബോധം ജാഗരൂകമാക്കുകയാണ് ശരിയായ പ്രായശ്ചിത്തം. ശരിയായ അറിവിലേക്ക് കടന്നു വരിക എന്നതാണ് യഥാർത്ഥ പ്രായശ്ചിത്തം. അപ്പൊ പ്രായശ്ചിത്തം നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയായിരിക്കണം എന്ന് പറയുന്നത്? ഒരു പാപകർമ്മത്തിന് തക്കതായ പരിഹാരം എന്താണ്? ശുഭകർമ്മമല്ല. നമ്മള് വേറൊരു പ്രവൃത്തി ചെയ്തുകൊണ്ട് കാര്യമില്ല. നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൃഷ്ണാവബോധത്തിൽ ജാഗരൂകരാകുക, കൃഷ്ണാവബോധം പരിശീലിക്കുക എന്നുള്ളതാണ് ഇതിന് ഉള്ള ശരിയായ പ്രായശ്ചിത്തം. അതാണ് എന്ന് ശുകദേവ ഗോസ്വാമി പറയാണ്. ശരിയായ അറിവിലേക്ക് കടന്നു വരിക എന്നതാണ് യഥാർത്ഥ പ്രായശ്ചിത്തം. അപ്പൊ യഥാർത്ഥ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് ശരിയായ അറിവിലേക്ക് കടന്നു വരിക എന്നാണ് അവിടെ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് നൽകുന്ന ഉത്തരം. തന്റെ ജ്ഞാനം പുനരുദ്ധീകരിക്കുന്നതിന് ചില തത്വങ്ങൾ അനുസരിച്ച് മനുഷ്യൻ പരിശീലിക്കേണ്ടതായിരിക്കുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മുടെ ആ ഒരു ജ്ഞാനം പുനരുദ്ധരിക്കുന്നതിന് ചില തത്വങ്ങൾ അനുസരിച്ച് മനുഷ്യൻ പരിശീലനം നേടേണ്ടത് അത്യാവശ്യമാണ്. അത്തരത്തിൽ നമ്മൾ ചെയ്യുന്ന ജീവിതാചരണത്തെയാണ് എന്ന് പറയുന്നത് തപശ്ചര്യ എന്ന് പറയുന്നത്. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം കാര്യമായി ജപിക്കുകയും സർവത്ര പാപങ്ങളെയും നശിപ്പിക്കുകയും വിചാരിച്ച് അവിഹിതങ്ങളായ ഒട്ടു വളരെ സംഗതികൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന സാധകന്മാർ എത്രയുണ്ട്. അപ്പൊ ചിലവരെന്താ ചെയ്യണത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം കാര്യമായിട്ട് ജപിക്കും. അതിനുശേഷം എന്ത് ചെയ്യും? നമുക്കറിയാം നാമജപം എന്താണ്? സർവ്വ പാപങ്ങളും ഇല്ലാതാക്കണമെന്നു അല്ലെ? എന്നിട്ട് വീണ്ടും എന്താണ്? സർവ്വ പാപങ്ങളെ നശിപ്പിക്കുന്ന വിചാരിച്ച് അവരെന്ത് ചെയ്യും? അവിഹിതങ്ങളായിട്ടുള്ള പ്രവർത്തികളിൽ
ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. നാമം ജപിക്കും, ഒരു സൈഡിൽ കൂടെ എന്ത് ചെയ്യും, പാപപ്രവർത്തികൾ ചെയ്യും. അപ്പൊ എന്താണ്, നാമം ജപിക്കുമ്പോ നമ്മുടെ പാപങ്ങളെ നശിപ്പിക്കാനായിട്ട് സാധിക്കുന്നുള്ള രീതിയിൽ വീണ്ടും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നാമം ചെയ്യും, നമ്മള് പാപപ്രവർത്തികൾ ചെയ്തിരിക്കുക. അങ്ങനെ ചെയ്യുന്ന സാധകന്മാരും ഉണ്ട്. അപ്പൊ അതിനിടയിൽ ഒരു കാര്യം പറഞ്ഞു, തപശ്ചര്യയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തപശ്ചര്യ എന്ന് പറയുന്നത് എന്താണ്, ചില തത്വങ്ങൾ അനുസരിച്ച് മനുഷ്യൻ പരിശീലനം നേടേണ്ടത് ആവശ്യമുണ്ട്. നമ്മളെ ജ്ഞാനം പുനരുദ്ധീകരിക്കുന്നതിന് ചില തത്വങ്ങൾ അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്തിരിക്കണം, പരിശീലനം നേടേണ്ടത് ആവശ്യമാണ്. അങ്ങനെ നമ്മളെ ജീവിതം അതായത് നിയതമായ രീതിയിൽ ജീവിതം ആചരിക്കുന്ന ജീവിതാചരണത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്, തപശ്ചര്യ എന്ന് പറയുന്നത്. അതായത് നിഷ്ഠകളും ബ്രഹ്മചര്യവും പരിശീലിക്കുക, മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് സ്വന്തം സമ്പത്ത് ദാനം ചെയ്യുക, ഉറച്ച സത്യസന്ധത പുലർത്തുക, വിശുദ്ധിയോടുകൂടി യോഗാസനങ്ങൾ പരിശീലിക്കുക. ചെയ്ത് വഴി നമുക്ക് പതുക്കെ എന്തിലേക്ക് ഉയരാൻ സാധിക്കും, ആ യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് ഉയരാൻ സാധിക്കും. ഇതൊക്കെ ചെയ്തു പോകുന്നതിന് നമുക്ക് എന്ത് പറയാം, തപശ്ചര്യ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി ഇവിടെ എന്താ പറഞ്ഞത്, നാംനോ ബലാതീയം ഹി പാപബുദ്ധി എന്ന വാക്യം അനുസരിച്ച് ഹരേ കൃഷ്ണ മഹാമന്ത്രം ബലത്തിന്മേൽ ചെയ്യുന്ന പാപപ്രവർത്തനങ്ങൾ എന്ന് പറയാം. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതില്ലേ, നാമം ചൊല്ലി ഹരേ കൃഷ്ണ മഹാമന്ത്രം കാര്യമായിട്ട് ജപിക്കും, എന്നിട്ട് എന്താ ചെയ്യുന്നത്, സർവ്വ പാപങ്ങളും നശിപ്പിച്ചു കളയുന്നുള്ള വിചാരത്തിൽ നമ്മൾ എന്ത് ചെയ്യും, അവിഹിതങ്ങളായിട്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ പ്രവർത്തിക്കും. അങ്ങനെ ചെയ്യുന്ന പാപങ്ങൾ, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഈ പാപങ്ങളെ നാംനോ ബലാതിയസ്ഹി പാപബുദ്ധി, അതായത് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ബലത്തിന്മേൽ ചെയ്യുന്ന പാപപ്രവർത്തനങ്ങൾ എന്ന് പറയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ബലത്തിന്മേല് ചെയ്യുന്ന പാപപ്രവർത്തനങ്ങൾ എന്നതിനെ പറയാനായിട്ട് സാധിക്കും. ഇത് ഒരു അപരാധമാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് ഒരു ഉദാഹരണം പറയുന്നത്, ഞായറാഴ്ച കുമ്പസാരിക്കുന്ന ഒരു ക്രിസ്ത്യാനിയെ പോലെയാണ്. അടുത്ത ശനിയാഴ്ച അവ ക്ഷമിക്കപ്പെടുമെന്ന വിശ്വാസത്തോടെ എന്താണ്, ഞായറാഴ്ച പോയിട്ട്, അതായത് ശനിയാഴ്ച വരെ അല്ലെ, ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കൾ തൊട്ട് ശനി വരെ എന്ത് ചെയ്യാണ്, ദുഷ്ടപ്രവർത്തനങ്ങൾ ചെയ്തിട്ട് ഞായറാഴ്ച എന്ത് ചെയ്യും, പോയിട്ട് പുരോഹിതന്റെ മുന്നിൽ കുമ്പസാരിക്കും. അപ്പൊ കുമ്പസാരിച്ചു കഴിഞ്ഞ് എന്താണ്, അതുവരെയുള്ള ദുഷ്ടപ്രവർത്തനങ്ങളുടെ ഒക്കെ കഴിഞ്ഞു എന്നാണ് അവരുടെ വിശ്വാസം. ക്ഷമിക്കപ്പെട്ടു എന്നുള്ള വിശ്വാസത്തോടെ വീണ്ടും അവരെന്താണ്, ദുഷ്ടപ്രവർത്തനങ്ങൾ പുനരാരംഭിക്കും. അടുത്ത ശനിയാഴ്ച വരെ ക്ഷമിക്കപ്പെടുമെന്ന പ്രതീക്ഷയോടെ അവർ വീണ്ടും അത് ചെയ്തുകൊണ്ടിരിക്കും. ഇത് നമ്മൾ ഈ പറഞ്ഞ എന്താണ്, ആന ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പ്രായശ്ചിത്തം, ഒരു കള്ളന്റെ കാര്യം പറഞ്ഞത് അല്ലെ, അപ്പൊ അതേപോലെയാണത്. അപ്പൊ നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ബേസിക് ആയിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ ഇത്തരത്തില് കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കാര്യമില്ല. നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഈ മാനസൃതമായ ശുചീകരണ പദ്ധതി അനുസരിക്കുന്നവൻ രോഗഗ്രസ്തനാവില്ല. തന്റെ ജ്ഞാനം പുനരുദ്ധീകരിക്കുന്നതിന് ചില തത്വങ്ങൾ അനുസരിച്ച് മനുഷ്യൻ പരിശീലനം നേടേണ്ടതാണ്. അപ്പൊ നമ്മളെ ജ്ഞാനം പുനരുദ്ധീകരിക്കുന്നതിന് നമ്മൾ എന്ത് ചെയ്യണം, പരിശീലനം നേടേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ നിയമാനുസൃതമായ ശുചീകരണ പദ്ധതി അനുസരിക്കുന്നവൻ രോഗഗ്രസ്തനാവില്ല. നമ്മൾ എന്ത് ചെയ്തിരിക്കണം, നമ്മുടെ ജ്ഞാനം പുനരുദ്ധീകരിക്കുന്നതിന് വേണ്ട പരിശീലനം നമ്മൾ നേടേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ നിയതമായ ജീവിതാചരണത്തെയാണ് നമ്മൾ തപശ്ചര്യ എന്ന് പറയുന്നത്. അത് നിഷ്ഠകള്, ബ്രഹ്മചര്യം ശീലിക്കുക, മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് സ്വത്തും സമ്പത്തും ദാനം ചെയ്യുക, ഉറച്ച സത്യസന്ധത പുലർത്തുക, വിശുദ്ധിയോടുകൂടി യോഗാസനങ്ങൾ പരിശീലിക്കുക വഴി കൃഷ്ണാവബോധം എന്ന യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് ഒരാൾ അനുക്രമം ഉയരാം. ഇങ്ങനെ ചെയ്യുന്ന ഒരു ജീവിതാചരണത്തെ നമുക്ക് എന്ത് പറയാം, തപശ്ചര്യ എന്ന് പറയാനായിട്ട് സാധിക്കും. അത് നമ്മളത് പരിശീലിക്കുകയാണ്, നമ്മളത് പുനരുദ്ധീകരിച്ച് കൊണ്ടുവരാണ്. എന്തിലൂടെ, നിഷ്ഠകളിലൂടെ, ബ്രഹ്മചര്യം പരിശീലിക്കുന്നതിലൂടെ, മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് സ്വത്തും സമ്പത്തും ദാനം ചെയ്ത് ഉറച്ച സത്യസന്ധത പുലർത്തുക, വിശുദ്ധിയോടുകൂടി യോഗാസനങ്ങൾ പരിശീലിക്കുക വഴി കൃഷ്ണാവബോധം എന്ന യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് ഒരാൾക്ക് അനുക്രമം ഉയർന്നെത്താനായിട്ട് സാധിക്കും. ഭഗവത് ഭക്തന്റെ സമ്പർക്കം ലഭിക്കുവാൻ ഇടയായാൽ ചില നിയമങ്ങൾ മാത്രം അനുസരിച്ച് യോഗസനാദി പരിശീലനം പോലുള്ള മനോനിയന്ത്രണ പദ്ധതി ഒഴിവാക്കാൻ സാധിക്കും. ഇനി ഒരു ശുദ്ധ ഭക്തന്റെ റോള്, ഒരു ശുദ്ധ ഭക്തന്റെ സാന്നിധ്യം നമുക്ക് കിട്ടിക്കഴിഞ്ഞാല്, ഒരു ഭഗവത് ഭക്തന്റെ സാന്നിധ്യം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമുക്ക് എല്ലാ ഈ പറഞ്ഞ പോലെ ചില നിയമങ്ങൾ മാത്രം അനുസരിച്ച്, നമ്മൾ എല്ലാ നിയമങ്ങളും പാലിക്കാതെ ചില നിയമങ്ങൾ മാത്രം അനുസരിച്ച് യോഗസനാദി പരിശീലനം പോലുള്ള മനോനിയന്ത്രണ പദ്ധതി നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതൊരു സത്സംഗത്തിന്റെ അല്ലെങ്കിൽ ഒരു സാധു ഭക്തന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറയണം. നമുക്കൊരു സത്സംഗം അല്ലെങ്കിൽ ഒരു ശുദ്ധ ഭക്തന്റെ സാന്നിധ്യം നമുക്ക് ഉണ്ടായി കഴിഞ്ഞാല് ആ ഭക്തന്റെ സമ്പർക്കം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്ന പറയുന്നത്, പെട്ടെന്ന് തന്നെ നമുക്ക്
എന്തിരിക്കുമാല ചില നിയമങ്ങൾ മാത്രം അനുസരിച്ചുകൊണ്ട് നമുക്ക് ഇതിലേക്ക് മുന്നേറാനായിട്ട് നമുക്ക് സാധിക്കും. കൃഷ്ണാവബോധത്തിലേക്ക് നമുക്ക് വരാനായിട്ട് സാധിക്കും. ആദ്യം ഒരാൾ ചെയ്യേണ്ടത്, ഇപ്പൊ നമ്മളിനി ഇതിലേക്ക് പറയുന്നത്, ആദ്യം ഒരാൾ ചെയ്യേണ്ടത് എന്താണ്? ഒരു മിനിറ്റ്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ 4 യമനിയമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ രൂപഗോസ്വാമി ശുപാർശ ചെയ്യുന്ന സരളമായ മാർഗമാണ് എന്ത്? ഈ പറഞ്ഞ 4 യമനിയമങ്ങൾ പാലിച്ചുകൊണ്ട്. ഒന്ന്, അവിഹിതമായിട്ടുള്ള ലൈംഗിക വീഴ്ചയിൽ നിന്ന് പിന്തുടരണം, മാംസഭോജനം ഒഴിവാക്കണം, മദ്യം വർജിക്കുക, ചൂതാട്ടം വേണ്ടെന്ന് വെക്കുക. ഈ 4 കാര്യങ്ങളിൽ ശ്രദ്ധിച്ചും യഥാർത്ഥ ഗുരുവിന്റെ നിർദ്ദേശാനുസരണം പരമപുരുഷനായ ഭഗവാനെ മാത്രം സേവിച്ചും കഴിയുക എന്നുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധ പ്രക്രിയ എന്ന് പറയുന്നത്. ശ്രീല രൂപഗോസ്വാമി ഈ സരളമായ മാർഗമാണ് ശുപാർശ ചെയ്യുന്നത്. അപ്പൊ രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്ന ഏറ്റവും സരളമായിട്ടുള്ള ഒരു മാർഗം, കൃഷ്ണാവബോധ പ്രക്രിയ ഫോളോ ചെയ്യാനായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇതാണ്. 4 യമനിയമങ്ങൾ പാലിക്കുക. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ സേവിച്ച് കഴിയുക എന്നുള്ളതാണ് കൃഷ്ണാവബോധ പ്രക്രിയ എന്ന് പറയുന്നത്. ഇതാണ് രൂപഗോസ്വാമി ശുപാർശ ചെയ്യുന്നത്. ആദ്യം ഒരാൾ അതിന് ചെയ്യേണ്ടത് എന്താണ്? ഭാഷണ ശക്തിയെ നിയന്ത്രിക്കുക എന്നുള്ള. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? അതിന് നമ്മളെ ഭാഷണ ശക്തിയെ നിയന്ത്രിക്കണം. സ്വയം അടിച്ചേൽപ്പിക്കുന്ന മൗനമല്ല ഭാഷണ നിയന്ത്രണം. കൃഷ്ണകഥ കഥനമാണ്. ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ എന്നിവയെല്ലാം നാവിന് ഭാഷണ വിഷയമാക്കുക. കൃഷ്ണകഥകൾ സങ്കീർത്തനം ചെയ്യുന്നവന്റെ പിടുത്തത്തിൽ നിന്ന് ചെയ്യുന്നവൻ കൃഷ്ണ എവിടെയാണത് കണ്ടാരെങ്കിലും? മാതാജി ആ പേജ് 5 ലാസ്റ്റ് ഉണ്ട്. കണ്ടു. കൃഷ്ണ കഥകൾ സങ്കീർത്തനം ചെയ്യുന്നവൻ മൃത്യുവിന്റെ പിടുത്തത്തിൽ നിന്നും അകന്നു നിൽക്കുന്നു. ഭാഷണത്വര നിയന്ത്രണം എന്നതിന്റെ യഥാർത്ഥമായ ആശയം ഇതാണ്. അപ്പൊ അവിടെ ഫസ്റ്റത്തെ നമ്മൾ പറഞ്ഞു എന്താണ്? വാചോവേഗം അല്ലെ? വാചോവേഗം എന്ന് പറഞ്ഞ എന്താണ് പറയുന്നത്? ഭാഷണ ശക്തിയെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. സ്വയം അടിച്ചേൽപ്പിക്കുന്ന മൗനമല്ല ഭാഷണ ശക്തി. വാക്ക് നിയന്ത്രിക്കുക എന്ന് പറയുന്നതാണ്, മൗനമല്ല പറയുന്നത്. ഭാഷണ നിയന്ത്രണം എങ്ങനെയാണ് പറയുന്നത്? കൃഷ്ണ കഥ, ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ വാചാലനായിരിക്കണം. കൃഷ്ണ കഥാ കഥനമാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ നാമം, രൂപം, കല്യാണ ഗുണങ്ങൾ, ലീലകൾ ഇതെല്ലാം നാവിനും ഭാഷണ വിഷയമാക്കണം. കൃഷ്ണന്റെ കഥകള് സങ്കീർത്തനം ചെയ്യുന്നവന്റെ പിടുത്തത്തിൽ നിന്ന്, അവിടെ എന്താണ്? ചെയ്യുന്നവൻ മൃത്യുവിന്റെ പിടുത്തത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന. ഭാഷണത്വര നിയന്ത്രണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന ഇവിടെയാണ്. അപ്പൊ ഭാഷണത്വര എന്ന് പറയുന്നത് നമ്മൾ മൗനമല്ല ഉദ്ദേശിക്കുന്നത്, ഭഗവാനെ കുറിച്ച് വാചാലനാവുക, ഭഗവാനെ കുറിച്ച് നമ്മൾ പറയുക. അങ്ങനെയാണെങ്കിൽ മൃത്യുവിന്റെ പിടുത്തത്തിൽ നിന്ന് നമ്മൾ എന്താണ്? നമ്മൾ അകന്നു നിൽക്കും എന്നുള്ളതാണ് ഇത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ആശയം അതാണ്. കൃഷ്ണൻ ഇനി പറയാണ്, കൃഷ്ണൻ ആരെ പോലെയാണ്? സൂര്യനെ പോലെയാണ്. മായ അന്ധകാരം പോലെയും. സൂര്യൻ ഉള്ളപ്പോൾ അവിടെ എന്ത് വരുന്നില്ല? അന്ധകാരത്തിന്റെ പ്രശ്നം ഉണ്ടല്ലോ. ഇപ്പൊ കൃഷ്ണൻ സൂര്യനെ പോലെയാണെന്ന് പറയാൻ കാരണം എന്താണ്? സൂര്യൻ ഉള്ള സ്ഥലത്ത് എവിടെയാണ്? പ്രകാശമായിരിക്കില്ല, അവിടെ അന്ധകാരം ഉണ്ടാവില്ല. അതേപോലത്തെയാണ് ഭഗവാൻ ഉണ്ടെങ്കിൽ അവിടെ ആരുണ്ടാവില്ല? മായ ഒരിക്കലും ഉണ്ടാവില്ല. ഭഗവാൻ എവിടെയുണ്ടോ, ഭഗവാൻ ആരുടെ കൂടെ ഉണ്ടോ അവരുടെ അടുത്തേക്ക് ആര് വരില്ല? മായ വരില്ല. അപ്പൊ അതുകൊണ്ട് കൃഷ്ണനുള്ള സ്ഥലത്ത് എന്തിന്റെ പ്രശ്നം ഉണ്ടാവില്ല? അന്ധകാരത്തിന്റെ പ്രശ്നം എന്ന് വെച്ചാല് അന്ധകാരാണ്. അപ്പൊ മായയുടെ പ്രശ്നം അവിടെ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും നമ്മളെ കൂടെ ഭഗവാനെ പിടിച്ചു നിർത്താൻ നോക്കണം. ഭഗവാൻ എങ്ങനെ നമുക്ക് നിർത്താൻ സാധിക്കുക? നാമജപത്തിലൂടെ അല്ലെ? ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആര് പിടിക്കുന്നില്ല? മായ പിടിക്കില്ല. ഭഗവാൻ ഇല്ലെങ്കിൽ ആ സമയം ആര് വരാണ്? മായാദേവി, മായ നമ്മളെ പിടിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ ഇനി കോപത്തെ നിയന്ത്രിക്കണം. രണ്ടാമത്തെ കോപത്തെ നിയന്ത്രിക്കുന്നത് എങ്ങനെയാണ്? തന്നോട് കാണിക്കുന്ന എല്ലാ നിന്ദകളെയും സഹിക്കുവാൻ ഒരാൾ തയ്യാറായിരിക്കണം. തന്നോട് കാണിക്കുന്ന എല്ലാ നിന്ദകളും സഹിക്കാനായിട്ട് ഒരു വ്യക്തി തയ്യാറായിരിക്കണം. എന്നാൽ കൃഷ്ണന്റെ ഭക്തന്മാരോ നിന്ദിക്കപ്പെടുകയാണെങ്കിൽ ഒരു ഭക്തൻ കോപാവിഷ്ടനാവുകയും യഥാർത്ഥ ഭക്തൻ ക്രോധാവിഷ്ടനാവുകയും അപരാധിയുടെ നേരെ അഗ്നിതുല്യം പ്രവർത്തിക്കുകയും വേണം. അപ്പൊ രണ്ടാമത്തത് പറയുന്നത് കോപത്തെ നിയന്ത്രിക്കണം. കോപത്തെ എങ്ങനെ നിയന്ത്രിക്കണം? തന്നോട് ആരെങ്കിലും നിന്ദ കാണിക്കുകയാണെങ്കിൽ,
നമ്മളോട് തന്നെ നിന്ദ കാണിക്കുകയാണെങ്കിൽ നമ്മൾ അത് സഹിക്കാനായിട്ട് തയ്യാറായിരിക്കണം. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാരെയോ ഭഗവാനെയാണ് നിന്ദിക്കുന്നതെങ്കിൽ ആ ഒരു യഥാർത്ഥ ഭക്തൻ എന്ത് ചെയ്യണം? ക്രോധാവിഷ്ടനാവണം, അപരാധിയുടെ നേരെ അഗ്നിതുല്യം പ്രവർത്തിക്കണം എന്നാണ് പറയുന്നത്. നമ്മള് ഭക്തിരസാമൃതത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത് അതിനെ പറ്റിയിട്ട് പഠിച്ചവർക്ക് അറിയാലോ. എന്താ ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്ന അങ്ങനെ നിന്ദിക്കുകയാണെങ്കിൽ? ഹരേ കൃഷ്ണ. നമ്മൾ അവിടുന്ന് ഒഴിഞ്ഞു പോകണം, അല്ലെന്നുണ്ടെങ്കിൽ അതിനെ എതിർക്കണം നമ്മള്. വാദിച്ച് തോൽപ്പിക്കുക, അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ വാദിക്കാൻ സാധിക്കുന്നെങ്കിൽ ജീവൻ വെടിയുക, അല്ലെങ്കിൽ അവിടെ വിട്ടു പോകും. എസ്കേപ്പ് ആവും. അതെ, ഒന്നുകിൽ നമ്മ അവരോട് വാദിച്ച് ജയിക്കണം, അല്ലെങ്കിൽ അവിടെ വിട്ടു പോകും, അല്ലെങ്കിൽ ജീവൻ അല്ലെങ്കിൽ ജീവൻ വെടിയണം അല്ലെ. 3 കാര്യങ്ങൾ. അപ്പൊ അത്രയും വലിയൊരു അപരാധമാണ് ഭഗവാനെ കുറിച്ച് അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് നമ്മള് പറയുന്നത്, കേട്ടു നിൽക്കുന്നത്. ഇത്രയും വലിയൊരു അപരാധമാണെന്ന് പറയുന്നത് അല്ലെ. ഒന്നുകിൽ നമ്മൾ അവരെ വാദിച്ച് ജയിക്കണം, അതല്ലെങ്കിൽ നമ്മൾ അവിടെ വിട്ടു പോകണം, അല്ലെങ്കിൽ നമ്മൾ ജീവൻ വെടിയണം. അപ്പൊ നമ്മൾ ഇത് കേട്ടു നിൽക്കാന്ന് പറഞ്ഞത് ഭഗവാൻ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുന്നത് നമ്മൾ കേൾക്കാൻ പോലും പാടില്ല എന്നാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവേണ്ടത്. അത്രയും വലിയൊരു തെറ്റ് അല്ലെങ്കിൽ അപരാധമാണ് നമ്മൾ അത് ചെയ്യുന്നത്. ഇനി അടുത്തത് രസനയുടെ ത്വരകളെ നിയന്ത്രിക്കണം. പ്രസാദം മാത്രം ഭക്ഷിച്ച് അതിനെ നിയന്ത്രിക്കണം. പ്രസാദം മാത്രം കഴിക്കൂ എന്ന തത്വത്തിൽ ഉറച്ചു നിന്നാൽ ജിഹ്വാ നിയന്ത്രണം സാധ്യമാകും. ഇനി നാവിന്റെ ത്വരകളെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്? പ്രസാദം മാത്രം ഭക്ഷിച്ചുകൊണ്ട്. നമ്മൾ പ്രസാദം മാത്രമേ കഴിക്കുള്ളൂ എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, നമുക്ക് ആ തത്വത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ജിഹ്വനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. പ്രസാദം കഴിക്കുക, നാമം ജപിക്കുക, ഈ 2 കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും രസനയുടെ ത്വരകളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കുമെന്നും ഉപഗോസ്വാമി പറയാണ്. പിന്നെ ഉൽപാദനേന്ദ്രിയത്തിന്റെ ത്വരയെ നിയന്ത്രിക്കാം. എങ്ങനെയാണ്? കൃഷ്ണാവബോധം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട സന്താനം ഉൽപ്പാദിപ്പിക്കുന്നതിനായി ജനേന്ദ്രിയം ഉപയോഗിക്കണം. ഇന്ദ്രിയ സന്ദർപ്പണത്തിനായിട്ടല്ലാതെ കൃഷ്ണാവബോധത്തിൽ അനുഗ്രഹിക്കപ്പെട്ട സന്താനങ്ങൾ ലഭിക്കാനായിട്ട് ജനനേന്ദ്രിയം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഉൽപാദനേന്ദ്രിയത്തിന്റെ ത്വരകളെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. ഇങ്ങനെ കൃഷ്ണാവബോധ രീതിയിലുള്ള നിയന്ത്രണ പദ്ധതികളിൽ പരിശീലനം ലഭിച്ച ഒരാൾക്ക് അംഗീകാരമുള്ള ആചാര്യനായി തീരാം. അപ്പൊ ഇത്തരത്തില് കൃഷ്ണാവബോധ രീതിയിലുള്ള നിയന്ത്രണ പദ്ധതികളിൽ പരിശീലനം ലഭിച്ച ഒരു വ്യക്തിക്ക് ആരായിട്ട് തീരാൻ സാധിക്കും? അംഗീകാരമുള്ള ഒരു ആചാര്യനായിട്ട് തീരാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു വ്യക്തിക്ക് ഒരു ആചാര്യനാവണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ 6 കാര്യങ്ങളുടെ ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കണം. ഇതാണ് വാക്ക്, വാചോവേഗം, മനസ്സ്, ക്രോധം. മനസ്സിനെ നിയന്ത്രിക്കണം, ക്രോധത്തിന്റെ ത്വരകളെ നിയന്ത്രിക്കണം, പിന്നെ ജിഹ്വ, ഉദരം, ഉപസ്ഥം. ഈ 6 കാര്യങ്ങളുടെ ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തി ധീരനാണ്. ആ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഒരു ആചാര്യനായിട്ട് തീരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇപ്പൊ നമ്മള് മനസ്സിലാക്കിയത്. ഇനി പറയുന്നത് ഉപദേശാമൃതത്തിന്റെ അനുവൃത്തി എന്ന വ്യാഖ്യാനത്തില് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രതിപാദിക്കുന്നു. ഭൗതികതയുടെ താതാത്മ്യം മൂലം 3 വിധത്തിലുള്ള ത്വരകളാണ് നമുക്ക് ഉണ്ടാകുന്നത്. ഏതൊക്കെയാണ്? 1 ഭാഷണത്വര, 2 മാനസിക ത്വര, 3 ശാരീരിക ത്വര. ഭാഷണം, മാനസികം, ശാരീരികം. വാക്ക്, മനസ്സ്, ശരീരം എന്നിവ സംബന്ധിക്കുന്ന ത്വരകൾ. ഈ 3 ത്വരകളാണ് ഉണ്ടാകുന്നതെന്ന് ഉപദേശാമൃതത്തിന്റെ അനുവൃത്തി എന്നൊരു വ്യാഖ്യാനത്തില് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രതിപാദിക്കുന്നുണ്ട്. 3 തരത്തിലുള്ള ത്വരകൾ: ഭാഷണത്വര, മാനസിക ത്വര, ശാരീരിക ത്വര. അതായത് വാക്കുകൊണ്ട്, മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട് ഇതിനെ സംബന്ധിച്ചുണ്ടാകുന്ന ത്വരകള്. ഈ ത്വരകളില് മനുഷ്യൻ വശംവദനായി തീർന്നാൽ അവന്റെ ജീവിതം എന്തായി മാറാണ്? അപവിത്രമായി തീരാണ് ചെയ്യുന്നത്. ഈ 3 ത്വരകളില് 3 ത്വരകളുണ്ടല്ലോ, അതില് വശംവദനായി തീർന്നാൽ ആ മനുഷ്യന്റെ ജീവിതം എന്താണ്? അത് അപവിത്രമായിട്ട് തീരണം. 3 ത്വരകള് വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സംബന്ധിക്കുന്ന ഈ ത്വരകള് ഇതില് വശംവദനായി തീർന്നാല് അവൻ എന്താണ്? അപവിത്രനായിത്തീരണം. അപ്പൊ വാക്കുത്വര അല്ലെങ്കിൽ ഭാഷണത്വര എന്ന് പറയുന്നത് നിഷ്പ്രയോജനങ്ങളായ സംസാരങ്ങളെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എത്രയോ ജനങ്ങൾ അബദ്ധങ്ങൾ സംസാരിക്കുന്നവരായിട്ടും നിഷ്ഫലങ്ങളായ പുസ്തകങ്ങൾ എഴുതി കൂട്ടുന്നവരായിട്ടും ഉണ്ട്. ഈ പ്രവണതയെ നേരിടുന്നതിന് വേണ്ടി നാം ഭാഷണത്തെ കൃഷ്ണൻ എന്ന വിഷയത്തിലേക്ക് തിരിച്ചുവിടണം. അപ്പൊ ഭാഷണത്വര എന്ന് പറയുന്നത് നമ്മൾ സംസാരിക്കുന്ന വിഷയം എങ്ങനെയായിരിക്കണം? ഒന്നുകിൽ നമുക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവണം, അല്ലെങ്കിൽ കേൾക്കുന്നവർക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാവണം, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് എന്തെങ്കിലും ഗുണം ഉണ്ടാവണം. അപ്പൊ എന്തെങ്കിലും
ഗുണമുള്ള സബ്ജക്റ്റ് ആയിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. അതല്ലെങ്കിൽ എന്താണ്, അത് നിഷ്പ്രയോജനമാണ്. അത്തരത്തിലുള്ള സംസാരമാണ് നമ്മൾ എന്ത് പറയുന്നത്, ഈ ഭാഷണത്വര എന്ന് പറയുന്നത്. അങ്ങനെ എത്രയോ ജനങ്ങള് അബദ്ധങ്ങൾ സംസാരിച്ചിട്ട് പല പ്രോബ്ലംസ് ഉണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത്തത് നിഷ്ഫലങ്ങളായ പുസ്തകങ്ങൾ. അപ്പൊ ഭാഷണത്വരയില് ഒന്നാമത്തെ സെക്ഷൻ നമ്മൾ ആ സംസാരം, രണ്ടാമത്തെ സെക്ഷനിൽ നിഷ്ഫലങ്ങളായ പുസ്തകങ്ങൾ എഴുതി കൂട്ടുന്നവർ. ചില പുസ്തകങ്ങൾ നമുക്ക് ഒരു ഫലവും തരാത്ത പുസ്തകങ്ങളായിരിക്കും, അങ്ങനെ എഴുതി കൂട്ടുന്നവരുണ്ട്. അത്തരത്തിലുള്ള ഈ പ്രവണതയും നമ്മൾ എന്താണ് ഭാഷണത്വരയിലാണ് പറയുന്നത്. നിഷ്ഫലങ്ങളായിട്ടുള്ള പുസ്തകങ്ങൾ എഴുതി കൂട്ടുന്നവരും ഏതിൽ വരുന്നതാണ്, ഈ പറഞ്ഞ ഭാഷണത്വരയിലാണ് വരുന്നത്. നമ്മൾ ഭാഷണത്തെ കൃഷ്ണൻ എന്ന വിഷയത്തിലേക്ക് തിരിച്ചുവിടും. അപ്പൊ നമ്മൾ ആരെ കുറിച്ച് സംസാരിക്കാൻ ശ്രമിക്കേണ്ടത്, ഭഗവാനെ കുറിച്ചാണ് സംസാരിക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. പരമപുരുഷനായ കൃഷ്ണനെ സേവിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ മാത്രമേ അബദ്ധ ജൽപ്പനങ്ങളിൽ ഒഴിഞ്ഞു നിൽക്കാൻ കഴിയുകയുള്ളൂ. കൃഷ്ണാവബോധ പ്രാപ്തിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് മാത്രമേ നാം വാക്ശക്തിയെ ഉപയോഗിക്കാവൂ. അപ്പൊ പരമപുരുഷനായ കൃഷ്ണനെ സേവിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ മാത്രം നമുക്ക് എന്തിനു മാറാൻ പറ്റുള്ളൂ, ഈ അബദ്ധമായിട്ടുള്ള ജൽപ്പനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. കൃഷ്ണാവബോധ പ്രാപ്തിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് മാത്രമേ നമുക്ക് എന്തുപയോഗിക്കാൻ സാധിക്കുള്ളൂ, വാക്ശക്തിയെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുള്ളൂ. അത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെ വാക്ശക്തി ഉപയോഗിക്കുക. ഇനി അടുത്തത് മനസ്സിന്റെ ദുർലഭങ്ങളായ മനസ്സിന്റെ ക്ഷോഭങ്ങളെ പറ്റി പ്രസ്താവിക്കുന്നതാൽ അവ രണ്ടു തരത്തിലാണ്. ഒന്ന് അവിരോധ പ്രീതിയും, രണ്ടാമത്തത് വിരോധയുക്ത ക്രോധവും. രണ്ടാമത്തത് പറയുന്നത് മനസ്സിന്റെ ത്വര അല്ലെ. മനസ്സിന്റെ ത്വര എന്ന് പറയുന്നത് ദുർലഭമായിട്ടുള്ള മനസ്സിന്റെ ക്ഷോഭങ്ങളെ പറ്റി പ്രസ്താവിക്കുന്നത് രണ്ടു തരത്തില്. ഒന്നെന്താണ് അവിരോധ പ്രീതി, രണ്ടാമത്തത് വിരോധയുക്ത ക്രോധം. ഒരിക്കലും നിരോധനമല്ലാത്ത തടസ്സമല്ലാത്ത രാഗമാണേത്, അവിരോധ പ്രീതി എന്ന് പറയുന്നത്. രണ്ടാമത്തത് നൈരാശ്യ നിമിത്തമുള്ള ക്രോധമാണേത്, വിരോധയുക്ത ക്രോധം. മായാവാദിയുടെ തത്വചിന്തയിൽ ഒട്ടിപ്പിടിച്ചു നിൽക്കൽ, കർമ്മവാദികളുടെ മതമനുസരിച്ചുള്ള കർമ്മഫല വിശ്വാസം, ഭൗതിക അഭിലാഷ പൂർത്തിക്കായി നിർവഹിക്കപ്പെടുന്ന പരിപാടികളിൽ വിശ്വാസം, ഇവയെല്ലാം അവിരോധ പ്രീതിയിൽ ഉൾപ്പെടുന്നു. അപ്പൊ അവിരോധ പ്രീതിയിൽ എന്ന് പറഞ്ഞാൽ മായാവാദിയുടെ തത്വചിന്തയായിട്ട് ഒട്ടിപ്പിടിച്ചു നിൽക്കുക, കർമ്മവാദികളുടെ മതമനുസരിച്ചുള്ള കർമ്മഫല വിശ്വാസം, ഭൗതിക അഭിലാഷങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നിർവഹിക്കപ്പെടുന്ന പരിപാടികളിൽ വിശ്വാസം, ഇതൊക്കെ അവിരോധ പ്രീതിയിൽ വരും. അപ്പൊ അവിരോധ പ്രീതി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയാം, നമ്മൾ കുറെ ആഗ്രഹങ്ങൾ നമുക്ക് ഉണ്ടാകും. ആ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യും. അപ്പൊ ആ പ്ലാൻ ചെയ്യുമ്പോ ആ പരിപാടികൾ വിജയിക്കുന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഉണ്ടാകും. അതിനാണ് നമ്മൾ എന്ത് പറയണത്, അവിരോധ പ്രീതി എന്ന് പറയുന്നത്. പക്ഷെ അത് നടക്കാതെ വരുമ്പോ നമുക്ക് എന്താണത്, ക്രോധമായിട്ട് മാറും. അതാണ് എന്ത് പറയണത്, വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത്. അപ്പൊ അവിരോധ പ്രീതി എന്ന് പറയുന്നത് നമ്മളെ വിശ്വാസമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന ആ കാര്യങ്ങള്, നമ്മൾ പറഞ്ഞിരിക്കുന്ന ആ കാര്യങ്ങൾ നടക്കുന്നുള്ള നമ്മളൊരു വിശ്വാസം, അതാണ് അവിരോധ പ്രീതി എന്ന് പറയുന്നത്. പക്ഷെ അത് നടക്കാതെ വരുമ്പോ നമുക്കത് എന്താവും, ക്രോധമായിട്ട് മാറും. അതാണ് വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത്. വിരോധയുക്ത ക്രോധം നൈരാശ്യം നിമിത്തമുള്ള ക്രോധം ഭൗതികതയിൽ ജീവിക്കുന്നവർക്കുണ്ടാകുന്നു. അവരുടെ ലക്ഷ്യങ്ങൾ പൂർത്തിയാകാതെ വരുമ്പോൾ, ഉപായങ്ങൾ നിഷ്ഫലമാണെന്ന് കാണുമ്പോൾ അവർക്ക് ക്രോധം ജനിക്കുന്നു. ഭൗതിക അഭിലാഷങ്ങൾ പരാജയപ്പെടുമ്പോൾ കോപമുണ്ടാകുന്നു. മനസ്സിലായോ? അപ്പൊ അത് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാതെ വരുമ്പോ നമുക്ക് എന്ത് വരാണ്, ക്രോധം ജനിക്കും. ഭൗതികമായ അഭിലാഷങ്ങൾ പരാജയപ്പെടുമ്പോഴാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്, കോപം ഉണ്ടാകുന്നത്. ഹരേ കൃഷ്ണ. ഇതുവരെ മനസ്സിലായ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. പറയുന്നു കേട്ടോ, 8 മണിയാവുക. ശരീരത്തിലെ ആവശ്യങ്ങളെ 3ആയി തരംതിരിക്കാം. ഇനി നമ്മുടെ ശരീരത്തിന്റെ ആവശ്യങ്ങൾ അത് 3ആയിട്ട് തിരിക്കാം നമുക്ക്. എന്താണ്, ജിഹ്വയുടെ ആവശ്യങ്ങള്, ഉദരത്തിന്റെ ആവശ്യങ്ങള്, ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങൾ. നമ്മുടെ ശരീരത്തിന്റെ ആവശ്യങ്ങളെ 3ആയിട്ട് തരംതിരിക്കാം. ജിഹ്വ, ഉദരം, പിന്നെ ഉപസ്ഥം, ജനനേന്ദ്രിയം. ഇത് നമുക്ക് അറിയാം, നമുക്ക് ചിന്തിച്ചാൽ അറിയാൻ പറ്റും. ഇത് 3ഉം എങ്ങനെയാ വരുന്നത്, ഒരു നേർരേഖയിൽ വരുന്നതാണ് അല്ലെ. ജിഹ്വ, ഉദരം, ഉപസ്ഥം, ഇത് 3 എങ്ങനെയാ വരുന്നത്, നേർരേഖയിൽ വരണം. അപ്പൊ നമ്മൾ ഇതില് ജിഹ്വനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ, നേർവരയിലാണ് ഇത് 3ഉം വരുന്നത്. അപ്പൊ നമ്മൾ ഇത് ജിഹ്വയിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്. അപ്പൊ ഈ ജിഹ്വനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ നാവിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ, ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങൾ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതായത് ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ശ്രദ്ധിച്ച് നമ്മൾ നിയന്ത്രിക്കേണ്ടതുമായിട്ടുള്ള ഇന്ദ്രിയം ജിഹ്വയാണ്. നമുക്ക് ഇവിടെ മനസ്സിലാക്കി തരാണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടത്, അതായത് ജിഹ്വയെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഉദരത്തിന്റെയും ഉപസ്ഥത്തിന്റെയും ഇന്ദ്രിയങ്ങളും
രണ്ടും നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. രണ്ട് ആവശ്യങ്ങൾ, ഉദരത്തിന്റെ ആവശ്യങ്ങളും ഉപസത്തിന്റെ ആവശ്യങ്ങളും നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കേണ്ടത് ഏതാണ്? ജിഹ്വയാണ്. ജിഹ്വയുടെ ആവശ്യങ്ങളെ നിയന്ത്രിച്ചാൽ മറ്റേത് രണ്ടും നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ജിഹ്വയുടെ ആവശ്യം നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാം? പ്രസാദ ഭക്ഷണം എന്ന ക്രിയയിൽ മാത്രം ജിഹ്വയുടെ ആവശ്യങ്ങളെ നിയന്ത്രിച്ചു നിർത്താമെങ്കിൽ ജനനേന്ദ്രിയത്തിന്റെ അഭിലാഷങ്ങൾ താനെ നിയന്ത്രിക്കാം. പ്രസാദം മാത്രം ഭക്ഷിക്കുള്ളൂ എന്ന് നമ്മൾ ചിന്തിച്ച് ആ ജിഹ്വയുടെ ആവശ്യങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചാൽ നമുക്ക് എന്ത് സാധിക്കും? ജനനേന്ദ്രിയത്തിന്റെ അഭിലാഷങ്ങൾ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. പിന്നെ 6 തരം രസരുചികളുണ്ട്. അവയിൽ ഒന്നിനാൽ പ്രക്ഷുബ്ധനായാൽ അയാൾ ജിഹ്വയുടെ വേഗത്തിന് അധീനനായി കഴിഞ്ഞു എന്നർത്ഥം. അപ്പൊ നമ്മൾ 6 തരത്തിലുള്ള രസങ്ങൾ, നമ്മൾ ആ ജിഹ്വയുടെ പിന്നാലെ പോകാതെ, നമ്മൾ അതിനൊന്നും ആ രസങ്ങൾക്ക് ഒന്നും പോകാതെ നമ്മൾ എന്ത് ചെയ്യാ? നമ്മള് ആ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ എന്താ പറയാ, ജിഹ്വയുടെ നിയന്ത്രിക്കാൻ, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാണ്ട് നമ്മുടെ ആ ജിഹ്വയുടെ സന്തോഷത്തിന് നിൽക്കാതെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ജിഹ്വയെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ എന്താണ്? അതിന് അധീനനായി എന്നാണ് അർത്ഥം. നമ്മൾ ആ ജിഹ്വയെ, ആ രസത്തിനനുസരിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്താണ്? ആ ജിഹ്വയുടെ നിയന്ത്രണത്തിന്റെ ഉള്ളിലാണ് നമ്മൾ നിൽക്കുന്നത് പറയും. നമുക്ക് എന്താ വേണ്ടത്? അതിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിച്ചിരിക്കണം. ചിലർ ഇറച്ചി, മത്സ്യം, ഞണ്ട്, മുട്ട, ശുക്ല ശോണിതോപങ്ങളായിട്ടുള്ള മറ്റു വസ്തുക്കൾ നിർജീവ ശരീര രൂപത്തിൽ ഭക്ഷിക്കുവാൻ താല്പര്യമുള്ളവരായിരിക്കും. മറ്റു ചിലർ പച്ചക്കറികൾ, വള്ളികൾ, ഗോരസങ്ങൾ മുതലായവ ഭക്ഷിക്കുന്നതിൽ തൽപരരായിരിക്കും. പക്ഷെ രണ്ടു കൂട്ടരും ലക്ഷ്യം ജിഹ്വ സന്തർപ്പണമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ ഇത്രയും നാള് നമ്മൾ എന്താ പറഞ്ഞത്? നോൺ വെജ് കഴിക്കാൻ പാടില്ല അല്ലെ? നമ്മൾ അത് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കും. നോൺ വെജ് ഒഴിവാക്കണം, മറ്റുള്ള ഭക്ഷണങ്ങൾ, പച്ചക്കറികൾ അതൊക്കെ നമുക്ക് കഴിക്കാം. ഇപ്പൊ ഇവിടെ നമുക്ക് പറയാണ് നോൺ വെജ് മാത്രല്ല പറയണത്, സസ്യഭക്ഷണം കഴിക്കുന്നവരും എങ്ങനെയാണ് പറയണത്? നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ, അതായത് നോൺ വെജ് പിന്നെ ഭഗവാൻ നമ്മൾ ഫുൾ ഒഴിവാക്കി, പിന്നെ പച്ചക്കറി കഴിക്കുന്നവരും നമ്മുടെ ആ നാവിന്റെ രസത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത് കഴിക്കുന്നതെങ്കിൽ അതും എന്താണ്? ജിഹ്വയ്ക്ക് അതീതമല്ല, അത് അധീനനാണെന്ന് പറയും. നമ്മൾ ആ ജിഹ്വയുടെ ആഗ്രഹത്തിനാണ് അവിടെ നമ്മൾ എന്ത് കൊടുക്കുന്നത്? മുൻതൂക്കം കൊടുക്കുന്നത്. നമ്മൾ പച്ചക്കറിയെ കഴിക്കുന്നുള്ളൂ, പക്ഷെ അത് നമ്മൾ എങ്ങനെയാ കഴിക്കുന്നത്? നാവിന്റെ രുചിക്ക് അനുസരിച്ചാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ എന്താ ചെയ്യുന്നത്? ജിഹ്വയുടെ നിയന്ത്രണം ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയാനായിട്ട് സാധിക്കും. പച്ചക്കറി, ധാന്യം, ഗോരസം, ജല ഇവ ഭഗവാനെ നിവേദിച്ച് പ്രസാദമായി കഴിക്കാതാണ്. പക്ഷെ നല്ല രുചിയാണെന്ന് വിചാരിച്ച് പ്രസാദം അധികം കഴിച്ച് അയാൾ ജിഹ്വാ പ്രീതിക്ക് അടിമയായി തീരും. അപ്പൊ പച്ചക്കറി, ധാന്യം, ഗോരസം ഇതൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ് ഭക്ഷണം അല്ലെ? പക്ഷെ ഇത് നല്ല രുചിയുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പ്രസാദാണ്, പക്ഷെ നല്ല രുചിയുണ്ടെന്ന് വിചാരിച്ചിട്ട് അധികം കഴിച്ചു കഴിഞ്ഞാൽ അപ്പോഴും നമ്മൾ എന്താണ്? നമുക്ക് ജിഹ്വയെ നിയന്ത്രിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പൊ പ്രസാദമാണെങ്കിലും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളെ നാവിനെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചിരിക്കണം. രസനാപ്രീതിക്ക് വേണ്ടി അങ്ങും ഇങ്ങും അന്വേഷിച്ച് നടക്കുന്നവർക്കും ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും അഭിലാഷങ്ങളിൽ ആസക്തി ഉള്ളവർക്കും കൃഷ്ണനെ ലഭിക്കുവാൻ പ്രയാസമാണ്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ രസനാപ്രീതിക്ക് വേണ്ടിയിട്ട് അങ്ങും ഇങ്ങും അന്വേഷിച്ച് നടക്കുക, ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെ അഭിലാഷങ്ങളിൽ ആസക്തി ഉണ്ടാകുക, ഇതൊന്നും നിയന്ത്രിക്കാത്തവർക്ക് ഭഗവാനെ ലഭിക്കാനായിട്ട് വളരെ പ്രയാസമാണെന്ന് ഇതില് രൂപഗോസ്വാമി പറയാണ്. ചൈതന്യ മഹാപ്രഭു പറയുന്നു, ഫാലാന ഖായിപ്പേ ആര ഫാലാന പാരിപ്പേ എന്ന്. അതായത് ആഡംബരമായി വസ്ത്രധാരണം ചെയ്യരുത്, രുചികരങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങൾ അനുഭവിക്കരുത്. ചൈതന്യ ചരിതാമൃതം അന്ത്യലീല 6:23 ചൈതന്യ മഹാപ്രഭു പറയുന്നതാണ്. എന്താണ് പറയുന്നത്? നമ്മള് ആഡംബരമായിട്ട് വസ്ത്രധാരണം ചെയ്യാനോ രുചികരമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ അനുഭവിക്കാനോ പാടില്ല. ചൈതന്യ മഹാപ്രഭു പറയുന്നതാണ്. ചൈതന്യ ചരിതാമൃതം അന്ത്യലീല. ചൈതന്യ ചരിതാമൃതം നമ്മൾ പഠിക്കുന്നത് 7ാമത്തെ ലെവലിലാണ്. അപ്പോ അത്രയും എത്തുമ്പോഴാണ് നമ്മൾ അത് പറയുന്നത്. അതുവരെ നമ്മൾ ഇതൊന്നും പറയില്ല. കാരണം ആ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് ആ ഒരു പൊസിഷനിൽ, ആ 7ാമത്തെ ലെവലൊക്കെ നമ്മൾ എത്താന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച് ആ ഒരു ഇതിലെത്തിയിട്ടുണ്ടാവില്ല. അവിടെയാണ് നമ്മൾ പറയണത് രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ അനുഭവിക്കരുത്. നമ്മൾ ഫസ്റ്റ് ലെവലിൽ, സെക്കൻഡ് ലെവലിൽ എന്ത് പറഞ്ഞു? നോൺ വെജ് ഒഴിവാക്കണം, പച്ചക്കറി കഴിക്കണം. ഇപ്പൊ 3rd ലെവൽ എത്തിയപ്പോ നമ്മൾ പറയുന്നതാണ്, അതും കഴിക്കണം, പക്ഷെ നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കരുത് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഇപ്പൊ നമ്മൾ ആഗ്രഹിക്കുകയാണ് ഇന്ന് എനിക്ക് പായസം ഉണ്ടാക്കി കഴിക്കണം. അപ്പൊ നമുക്ക് എന്താണ്? ഭഗവാന് കൊടുക്കാതെ കഴിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഉണ്ടാക്കി ഭഗവാൻ ഓഫർ ചെയ്തിട്ട് കഴിക്കുകയാണല്ലോ. അപ്പൊ അത് ശരിക്കും എന്തിനാണ്? നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്. അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അത് നമ്മൾ പക്ഷെ ആ ലെവലിലെത്താത്തതുകൊണ്ട് ഇപ്പൊ നമ്മൾ ഇങ്ങനെ തന്നെ പോകുള്ളൂ. പക്ഷെ അത് പതുക്കെ പതുക്കെ ആ ഒരു സാധനയെ കൂടെ വന്നു പോകുമ്പോൾ നമുക്ക് അതിലെത്താനായിട്ട് സാധിക്കും.
ജനനേന്ദ്രിയങ്ങളെ സത്പുത്രന്മാരെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാം. അല്ലാതെ ഇന്ദ്രിയ പ്രീതിക്കായിട്ട് ഉപയോഗിച്ചാൽ അയാൾ മായയിൽ അകപ്പെട്ടതായിട്ട് കരുതാം. പിന്നെ ഏകാദശി, ജന്മാഷ്ടമി തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ ഉപവസിക്കുകയാണെങ്കിൽ ഉദരത്തിന്റെ ത്വരയെ നിയന്ത്രിക്കാൻ സാധിക്കും. ഇപ്പൊ ഏകാദശി, ജന്മാഷ്ടമി പോലുള്ള വിശേഷ ദിവസങ്ങൾ, അതൊക്കെ ഉപവാസങ്ങൾ, നമ്മൾ ഈ പറഞ്ഞ വിശേഷ ദിവസങ്ങൾ ഉപവാസിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് അന്ന് ഭക്ഷണം കഴിക്കാതെ നിയന്ത്രിക്കുന്നത്? ശരിക്കും നമ്മൾ ഏകാദശി, ജന്മാഷ്ടമി പോലുള്ള കുറെ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. അതെന്തിനാണ് നമ്മൾ അത് ചെയ്യുന്നത്? നമ്മുടെ ഉദരത്തിന്റെ ത്വരയെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ അങ്ങനെ ചെയ്തു വരുമ്പോ ഇൻഡയറക്ട്ലി നമുക്ക് എന്ത് സാധിക്കാണ്? അവിടെ നമുക്ക് ഉദരത്തിന്റെയും ജിഹ്വയുടെ ഒക്കെ ത്വരയെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിനാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉത്പാദനം എന്നീ 6 കാര്യങ്ങളിൽ നിയന്ത്രണം സാധിച്ചിട്ടുള്ളവൻ എന്ത് പറയാം? ഗോസ്വാമി എന്ന് പറയാനായിട്ട്. അപ്പൊ ഗോസ്വാമി എന്ന് പറഞ്ഞാൽ ആരാണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ച വ്യക്തിയാണ് നമ്മൾ എന്ത് പറയണത്? ഗോസ്വാമി എന്ന് പറയുന്നത്. ആ ഇന്ദ്രിയങ്ങളിൽ ആധിപത്യം ഇല്ലാത്തവൻ, അത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കാത്തവനെ ഗോദാസൻ എന്നും, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ച വ്യക്തിയെ ഗോസ്വാമി എന്നും പറയാനായിട്ട് സാധിക്കും. ഗോ എന്ന് വെച്ചാല് ഇന്ദ്രിയങ്ങൾ എന്നാണ് അർത്ഥം. ഇന്ദ്രിയങ്ങളുടെ സ്വാമി, അതായത് ഇന്ദ്രിയങ്ങളെ സ്വാമി എന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തിയായിരിക്കും. ആ വ്യക്തിയെ നമുക്ക് ഗോസ്വാമി എന്ന് പറയാം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത വ്യക്തിയെ ഗോദാസൻ എന്നും വിളിക്കാനായിട്ട് സാധിക്കും. ഗോസ്വാമി എന്ന വാക്കിന് ഗോക്കളുടെ അഥവാ ഇന്ദ്രിയങ്ങളുടെ അധിപൻ എന്നാണ് അർത്ഥം. ഗോദാസൻ എന്നാൽ ഇന്ദ്രിയങ്ങളുടെ ദാസൻ എന്നാണ് പറയേണ്ടത്. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ ദാസനായി കഴിഞ്ഞാല് എന്താണ്? ഗോദാസൻ എന്ന് പറയും. ഇന്ദ്രിയങ്ങളുടെ അധിപനായി കഴിഞ്ഞാൽ ഗോസ്വാമി എന്ന് പറയും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന വ്യക്തിയാണ് ഗോസ്വാമി. ഇന്ദ്രിയങ്ങളുടെ ദാസനായി കഴിഞ്ഞാൽ ആ വ്യക്തിയെ ഗോദാസൻ എന്നും പറയും. ഇന്ദ്രിയ പ്രീതിക്ക് വേണ്ടി മാത്രം ലോകത്തിൽ കഴിയുന്ന ഒരാൾക്ക് സ്വപ്രയത്നം കൊണ്ടോ പ്രചോദനം കൊണ്ടോ സമ്മേളനങ്ങൾ കൊണ്ടോ കൃഷ്ണാവബോധവാനായി തീരാൻ ഒരു വഴിയില്ല. ഇന്ദ്രിയ പ്രീതിക്ക് വേണ്ടി മാത്രം നമ്മൾ ലോകത്തിൽ കഴിയുകയാണെങ്കിൽ നമ്മുടെ പ്രയത്നം കൊണ്ടോ അല്ലെങ്കിൽ പ്രചോദനം കൊണ്ടോ സമ്മേളനങ്ങൾ കൊണ്ടോ കൃഷ്ണാവബോധവാനായിട്ട് തീരാൻ ഒരു വഴിയില്ല. അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? നമുക്ക് കൃഷ്ണാവബോധത്തിലേക്ക് വരാനായിട്ട് വഴി സാധിക്കില്ല. നമ്മൾ എന്ത് ചെയ്തിരിക്കണം? സ്വപ്രയത്നം കൊണ്ട്, പ്രചോദനം കൊണ്ടോ, സമ്മേളനം കൊണ്ടോ കൃഷ്ണാവബോധനായിട്ട് നമ്മൾ ഇതൊക്കെ ചെയ്താൽ, ഇപ്പൊ നമ്മൾ സത്സംഗം കൂടുന്നുണ്ട്, നമ്മൾ കുറെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടും നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിച്ചില്ല. ഇന്ദ്രിയ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ, നമ്മൾ കഴിയുന്നതെങ്കിൽ നമുക്ക് ഒരിക്കലും എന്തിലേക്ക് വരാൻ സാധിക്കില്ല? കൃഷ്ണാവബോധത്തിലേക്ക് വരാനായിട്ട് കഴിയില്ല. ഒരു വഴിയില്ല എന്ന് പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, ശ്രീല പ്രഭുപാദി की जय, ഗുരുദേവ് की जय, നിതായ് ഗൗര പ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. മനസ്സിലായോ പറഞ്ഞതെന്ന് ക്ലാസ്? മനസ്സിലായി. ഹരേ കൃഷ്ണ. നമുക്കൊന്ന് വേഗം ക്വസ്റ്റ്യൻസ് നോക്കി കഴിഞ്ഞിട്ട് ഇപ്പോഴേക്ക് സമയാവും ചെയ്യും, 8 മണിയാവും. ഒന്ന് വായിച്ചോളൂ ക്വസ്റ്റ്യൻസ്. ഹരേ കൃഷ്ണ മാതാജി, നമ്മൾ ഇന്ന് ലൈവ് ഇടണ്ടായല്ലോ 7:30 ഗ്രൂപ്പില്, നമ്മൾ നേരത്തെ ഇട്ടതാ. സാറില്ല മാതാജി, വേണ്ട, ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇപ്പൊ ഷെയർ ചെയ്തെടുത്തോളാം. എന്തായാലും കുഴപ്പമില്ല മാതാജി. ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഇങ്ങനെയുള്ളവർക്കാണ് ലോകം മുഴുവൻ ശിഷ്യന്മാരെ സാധിക്കുന്നത് അല്ലെ? എങ്ങനെയുള്ളവർക്കാണ്? വേഗം പറഞ്ഞോ, നമ്മളെ സമയം പോകും. എങ്ങനെയാണ്? മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങളും കോപത്തിന്റെ പ്രവർത്തനങ്ങളും നാവിന്റെ ത്വരകളെയും ഷഡ്രസങ്ങൾ, അതായത് വാക്ക്, മനസ്സ്, ഉദരം, ഉപസ്ഥം, 6 കാര്യങ്ങൾ അല്ലെ? വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം, ഈ 6 കാര്യങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ധീരനാണ്. ഇതിന്റെ ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ധീരനാണ്. ഇവർക്ക് ലോകം മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള യോഗ്യതയുണ്ടെന്ന് പറയാം. അടുത്തത് പരീക്ഷിത്ത് മഹാരാജാവ് സുഗതേവ് ഗോസ്വാമിയോട് ചോദിച്ച ചോദ്യം എന്തായിരുന്നു? ചോദ്യം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുകയാണെങ്കിൽ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനാണ് പ്രായശ്ചിത്തം ചെയ്യുന്നതെന്നാണ് ചോദിച്ചത് അല്ലെ? അപ്പൊ അതിന് പരീക്ഷിത്ത് മഹാരാജ്, അടുത്ത ചോദ്യം എന്താണ്? താരതമ്യ ചോദ്യം എന്നാണ് ചോദ്യം. നമുക്ക് പറയാമോ മാതാജി? ക്വസ്റ്റ്യൻ ഒരാൾ വേഗം വായിച്ച് ഉത്തരം പറയാം. നമുക്ക് എന്റെ ഫോണിന് അപ്പുറത്ത് പ്രഭുണ്ട്. പ്രായശ്ചിത്തത്തെ പരീക്ഷിത്ത് മഹാരാജാവ് എന്തിനോടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്?
ഇതിനാണ് താരതമ്യപ്പെടുത്തുന്നത് ഗജത്തിന്റെ ാണ് താരതമ്യപ്പെടുത്തിയത്. അടുത്ത ചോദ്യം. പരീക്ഷിത്ത് മഹാരാജാവിന് ശുകദേവ ഗോസ്വാമി നൽകിയ മറുപടി എന്തായിരുന്നു? എന്തായിരുന്നു മറുപടി? എന്ത് ചെയ്യണം എന്നാ പറഞ്ഞത് നമ്മള്? പാപകർമ്മത്തിന്റെ പരിഹാരം വേറൊരു ശുഭകരമല്ല. കൃഷ്ണാവബോധ പ്രവർത്തനത്തില് ജാഗരൂകനാവുക എന്നുള്ളതാണ് പറഞ്ഞ ശരിയായ പ്രായശ്ചിത്തം. പ്രായശ്ചിത്തം എന്ന് പറയുന്നത് കൃഷ്ണാവബോധം. അത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം നമുക്ക്. അടുത്തത് തപശ്ചര്യ എന്നാൽ എന്താണ്? തപശ്ചര്യ എന്ന് പറഞ്ഞാൽ എന്താണ്? നിയതമായ ജീവിതചര്യയാണ്. നിയതമായ പരിശീലിക്കുകയും മനസ്സിനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് സ്വന്തം സമ്പത്യുത്തനം ചെയ്യുകയും ഉറച്ച സത്യസന്ധത പുലർത്തുകയും വിശ്വാസ വിശുദ്ധിയോടുകൂടി യോഗാസനങ്ങൾ പരിശീലിക്കുകയും ചെയ്യുന്ന. അതെ, അതായത് നിയതമായ ജീവിതചര്യ. അതായത് എന്തൊക്കെയാണ്? നിഷ്ഠ, ബ്രഹ്മചര്യ ഒക്കെ പരിശീലിക്കുക, മനസ്സിനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് സ്വന്തം സമ്പത്ത് ദാനം ചെയ്യുക, ഉറച്ച സത്യസന്ധത പുലർത്തി വിശുദ്ധിയോട് യോഗാസനങ്ങൾ പരിശീലിക്കുകയാണ് കൃഷ്ണാവബോധത്തിന്റെ ആ ഒരു പറഞ്ഞ നിഷ്ഠ എന്ന് പറയുന്നത്. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? തപശ്ചര്യ എന്ന് പറയുന്നത്. അടുത്തത് എന്താണ്? സ്ത്രീല രൂപ ഗോസ്വാമി ശുപാർശ ചെയ്യുന്ന സരളമായ കൃഷ്ണ പ്രക്രിയ എങ്ങനെയാണ്? എങ്ങനെയാണ് പറഞ്ഞത്? യമനിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഭഗവാനെ സേവിച്ച് 4 യമനിയമങ്ങൾ പാലിച്ചുകൊണ്ട് യഥാർത്ഥ ഗുരുവിന്റെ നിർദ്ദേശാനുസരണം എന്ത് ചെയ്യണം? ഭഗവാനെ സേവിച്ച് കഴിയുക എന്നുള്ളതാണ് ആര് പറയുന്നത് ഇവിടെ? രൂപഗോസ്വാമി നിർദ്ദേശിച്ച മാർഗം. യമനിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം എന്ത് ചെയ്യാ? ഭഗവാനെ സേവിച്ച് കഴിയുക, അല്ലെ? അതാണ് പറയുന്നത്. അടുത്തത്, ഒരാൾ ഭാഷണ ശക്തിയെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണ്? എങ്ങനെയാണ് ഭാഷണ ശക്തിയെ നിയന്ത്രിക്കേണ്ടത്? പരമപുരുഷോത്തമനായ കൃഷ്ണന്റെ അവദാനങ്ങളെ ഭക്തിപൂർവ്വം കീർത്തിക്കുക, ഭഗവാന്റെ നാമം, രൂപം, കല്യാണ ഗുണങ്ങൾ, ലീലകൾ എന്നിവയെല്ലാം നാവിന് ഭാഷണ വിഷയമാക്കി ഭാഷണ ശക്തിയെ നിയന്ത്രിക്കാം. അപ്പൊ നമ്മള് ഭഗവാനെ കുറിച്ച് കീർത്തിക്കുക. നമ്മൾ മൗനമല്ല പറയുന്നത്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ കുറിച്ച് കീർത്തിക്കുക. ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇതൊക്കെ കീർത്തിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഭാഷണ ശക്തി നിയന്ത്രിക്കാം. മനസ്സിന്റെ ചാഞ്ചല്യത്തെ എങ്ങനെ നിയന്ത്രിക്കാം? കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സിനെ ബന്ധിപ്പിക്കാമെങ്കിൽ മനസ്സിന്റെ ചാഞ്ചല്യത്തെ അഥവാ ദൗർബല്യത്തെ നിയന്ത്രിക്കാൻ സാധിക്കും. അതായത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സിനെ ബന്ധിപ്പിക്കണം. അങ്ങനെയാണ് നമുക്ക് മനസ്സ് നിയന്ത്രിക്കാൻ സാധിക്കുന്നത്. 6ാമത്തെ പേജിൽ ഫസ്റ്റ് പറയുന്നുണ്ട്, കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളില് മനസ്സിനെ ബന്ധിച്ചിടുക. അങ്ങനെയാണ് നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്. കൃഷ്ണനെ സൂര്യനെ പോലെയാണെന്ന് പറയാൻ കാരണം എന്താണ്? സൂര്യനുള്ളപ്പോൾ ഭഗവാനുള്ളിടത്ത് എന്തുണ്ടാവില്ല? മായ ഉണ്ടാവില്ല. അപ്പൊ അതേപോലെ അതുകൊണ്ടാണ് സൂര്യനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുന്നത്. കൃഷ്ണൻ പിന്നെ അടുത്തെന്താ ചോദ്യം? കോപത്തെ എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത്? ഏത് സമയത്ത് ഒരാൾക്ക് കോപം പ്രകടിപ്പിക്കാം? കോപത്തെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണ്? ഭഗവാനെയോ ഭഗവത് ഭക്തന്മാരെയോ നിന്ദിക്കുന്നവരോട് കോപിക്കുന്നുവെങ്കിൽ നാം കൃഷ്ണാവബോധ പരിധിക്കുള്ളിൽ നമ്മുടെ കോപത്തെ നിയന്ത്രിക്കുന്നു എന്ന് പറയാം. അതെ, അപ്പൊ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ എന്ത് ചെയ്യണം? അവിടെ കോപം പ്രകടിപ്പിക്കണം, അല്ലെ? നമ്മളെ നിന്ദിക്കുമ്പോൾ നമ്മൾ ഇത് പാടില്ല. പക്ഷെ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ കോപം പ്രകടിപ്പിക്കണം, അല്ലെ? ശരിയല്ലേ മാതാജി? എല്ലാ നിന്ദകളെയും സഹിക്കുവാൻ ഒരാൾ തയ്യാറാകണം. അങ്ങനെ വരുമ്പോഴും അത് ശരിയാവൂല്ലേ? അത് കോപം പ്രകടിപ്പിക്കുന്നതാണത്. അങ്ങനെയല്ല പറയണ മാതാജി. അപ്പൊ കോപത്തെ നിയന്ത്രിക്കേണ്ടത് നമ്മൾ അങ്ങനെയാണ്. ഏത് സമയത്താണ് ഒരാൾക്ക് കോപം പ്രകടിപ്പിക്കേണ്ടത്? ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കോപം പ്രകടിപ്പിക്കണം. കോപത്തെ നിയന്ത്രിക്കേണ്ടത് നമ്മളൊരാള് നിന്ദിക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ എന്ത് ചെയ്തിരിക്കണം? മൗനമാകണം. നമ്മളവിടെ സഹിക്കണം നമ്മൾ, അല്ലെ? അതിന് നമുക്ക് അത് ഉദാഹരണം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല, അല്ലെ? കോപത്തെ ഹനുമാൻ ലങ്കയെ അഗ്നിക്കിരയാക്കുന്നതും അർജുനൻ യുദ്ധം ചെയ്യുന്നത് അത് പറഞ്ഞില്ലായിരുന്നു. പക്ഷെ കോപത്തെ എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത് പറഞ്ഞു. ഭഗവാന്റെ സേവനത്തിന് കോപത്തെ എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് ഹനുമാൻ സ്വാമിക്ക് ഉണ്ടായ കോപം ഹനുമാൻ സ്വാമി എന്താണ്? ലങ്കാദഹനം ചെയ്യുന്നുണ്ടായിരുന്നു, അല്ലെ? അത് ശരിക്കും എന്താണ്? ഭഗവാൻ ഒരു സേവനായിട്ട് മാറാണ് ചെയ്യണത്, അല്ലെ? അതുപോലെ തന്നെ അർജുനൻ എന്താണ്? അർജുനന്റെ ആ ക്രോധത്തെ ഭഗവാൻ ഉത്തേജിപ്പിച്ച് എന്തിലേക്ക് കൊണ്ടുവന്ന് യുദ്ധം ചെയ്യാനായിട്ടാക്കി കൊണ്ടുവന്നു. അപ്പൊ നമുക്ക് ആ ക്രോധത്തെ ഭഗവാന്റെ സേവനത്തിന്, ഭഗവാൻ അനുകൂലമായിട്ട് നമ്മൾ ആക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അത് കോപത്തെ നമുക്ക്
ഭഗവാന്റെ സേവനത്തിനായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതെന്തായിട്ട് മാറുകയാണ്? അതൊരു സേവനമായിട്ട് മാറണം, ഒരു ഭക്തിയുടെ സേവനമായിട്ട് മാറുകയാണ് കോപത്തെ. അല്ലാതെ നമ്മൾ കോപം നിയന്ത്രിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. രസനയുടെ ത്വരകൾ എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്? എന്താണ് തനിക്ക് കൃഷ്ണ? കൃഷ്ണപ്രസാദം നൽകുമ്പോൾ മാത്രമേ താൻ ഭക്ഷിക്കുകയുള്ളൂ എന്ന മനോഭാവത്തോടുകൂടി രസനയുടെ ത്വരകളെ നിയന്ത്രിക്കാം. കഴിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? രസനയുടെ ത്വരകളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഭൗതികതയുമായി താതാത്മ്യം ഉണ്ടാകുന്ന 3 ത്വരകൾ ഏതൊക്കെയാണ്? ഭാഷണത്വര, ഭാഷണത്വര, ശാരീരികതര, മൂന്നെണ്ണം. ഭാഷണത്വര, ശാരീരിക ത്വര, മാനസികതര. മാനസിക ത്വര. ഇതാണ് 3 ത്വരകള്. അവിരോധ പ്രീതിയും വിരോധയുക്ത ക്രോധം എന്താണ്? അവിരോധ പ്രീതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരിക്കലും നിരോധമില്ലാത്ത രാഗം. അതായത് അവിരോധ പ്രീതി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലേ, നമ്മളെ മനസ്സിൽ ആഗ്രഹങ്ങൾ ഉണ്ടാവും അല്ലെ, ആഗ്രഹങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറെ പ്ലാൻ ചെയ്യും. നമ്മൾ കുറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യും. ആ പ്ലാൻ ചെയ്യുമ്പോൾ നമുക്കത് നടക്കുന്ന ഒരു വിശ്വാസം ഉണ്ടാവും. അതാണ് നമ്മൾ എന്ത് പറയുന്നത്? അവിരോധ പ്രീതി എന്ന് പറയുന്നത്. വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത് അത് നടക്കാതെ വരുമ്പോ നമുക്ക് എന്ത് വരും? ദേഷ്യം വരും, ക്രോധം വരും. അപ്പൊ അതെന്താവണം? അത് വിരോധയുക്ത ക്രോധമാകാണ്. ശരീരത്തിലെ 3 ആവശ്യങ്ങൾ ഏതൊക്കെയാണ്? ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ പ്രസ്താവിച്ചിരിക്കുന്ന ഏതൊക്കെയാണ്? ജിഹ്വയുടെ ആവശ്യങ്ങൾ, ഉദരത്തിന്റെ ആവശ്യങ്ങൾ, ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങൾ. ജിഹ്വയുടെ ആവശ്യങ്ങള്, ഉദരത്തിന്റെ, ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങള്. എങ്ങനെയുള്ളവർക്ക് കൃഷ്ണനെ ലഭിക്കാൻ പ്രയാസമാണെന്നാണ് പറയുന്നത്? രസനാപ്രീതിക്ക് വേണ്ടി അങ്ങും ഇങ്ങും അന്വേഷിച്ച് നടക്കുന്നവർക്കും ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും അഭിലാഷങ്ങളിൽ ആസക്തിയുള്ളവർക്കും കൃഷ്ണനെ ലഭിക്കാൻ പ്രയാസമാണ്. നമ്മുടെ രസനാപ്രീതിക്ക് വേണ്ടി നമ്മൾ അന്വേഷിച്ച് നടക്കുക, ഉദരം, ജനനേന്ദ്രിയം ഇതിന്റെ അഭിലാഷങ്ങളിൽ ആസക്തി ഉള്ളവർക്കും ഭഗവാനെ ലഭിക്കാനായിട്ട് പ്രയാസമാണ്. ഉദരത്തിന്റെ ത്വരയെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും? ഏകാദശി, ജന്മാഷ്ടമി തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ ഉപവാസം അനുഷ്ഠിച്ചുകൊണ്ട് നമുക്ക് ഉദരത്തിന്റെ ത്വരയെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. നമ്മള് ഗോസ്വാമി, ഗോദാസൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഗോസ്വാമി എന്ന് വെച്ചാല് വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം എന്നീ 6 കാര്യങ്ങളിൽ നിയന്ത്രണം സാധിച്ചിട്ടുള്ളവനാണ് ഗോസ്വാമി. അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ച വ്യക്തിയാണ് ആര്? ഗോസ്വാമി. പറഞ്ഞാല് ഇന്ദ്രിയങ്ങളുടെ ആധിപത്യം ഇല്ലാത്ത വ്യക്തി. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത വ്യക്തിയെ ഗോദാസൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഷഡ്ഗോസ്വാമിമാർ ആരൊക്കെയാണ്? ശ്രീരൂപ ഗോസ്വാമി, ഭട്ട രഘുനാഥ ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, ദാസ രഘുനാഥ ഗോസ്വാമി. അതായത് രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവ ഗോസ്വാമി, രഘുനാഥ ഭട്ട, രഘുനാഥ ദാസ, ഗോപാല ഭട്ട ഗോസ്വാമി. ഇതാണ് ഷഡ് ഗോസ്വാമിമാര്. ഉപദേശാമൃതത്തിന്റെ രചയിതാവ് ആരാണ്? ശ്രീ